السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضوان الله. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني يا حبيب الله. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. സർവാദരണീയരായ ഈ സംരംഭങ്ങളുടെയും ഈ സദസ്സിന്റെയും എല്ലാമെല്ലാമായ നേതൃത്വം ബഹുമാനപ്പെട്ട സഖാഫ് തങ്ങളവർകൾ, മറ്റ് സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, രക്ഷിതാക്കൾ, സഹോദരി സഹോദരന്മാർ, അല്ലാഹു ജല്ല ജലാലുഹു സുബ്ഹാനഹു വതആലയുടെ മഹത്തായ അനുഗ്രഹത്താൽ മഹാനരായ സയ്യിദവർഗളുടെ അജയ്യമായ സാരഥ്യത്തിൽ മൂന്ന് വർഷമായി വിശ്വാസികളായ ആളുകൾക്ക് പ്രതിമാസം ഒത്തുകൂടാനും ദിക്റുകളും ഔറാദുകളും ഒരുമിച്ചുകൂടി ചൊല്ലി സാദാത്തുക്കളുടെ സാരഥ്യത്തിലായി പ്രാർത്ഥനയിൽ പങ്കുചേരാനും അതുവഴി ആത്മീയമായ ഉണർവ് സംഭരിക്കാനും നമ്മുടെ നൊമ്പരങ്ങളും വേദനകളുമെല്ലാം സർവാധിപതിയായ അള്ളാഹുവോട് തുറന്നു പറയാനും ഒക്കെയുള്ള അനുഗ്രഹീതമായ സദസ്സാണ്. ബഹുമാനപ്പെട്ട സയ്യിദവർഗൾക്ക് അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഈ സദസ് അല്ലാഹു തആല പരമ്പര പരമ്പരകളായി ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാറാകട്ടെ. മഹാനരായ സയ്യിദവർഗളുടെ അടുത്ത മിത്രവും സമസ്ത കേരള ജമയ്യത്തുൽ ഉലമയിലെ അത്യുന്നത പണ്ഡിത സാരഥിയും അൽമദീന സ്ഥാപനങ്ങളുടെ ശില്പിയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്തിന്റെ പ്രകാശനങ്ങൾ ജീവിതത്തിലൂടെയും രചനകളിലൂടെയും അടയാളപ്പെടുത്തിയ
ഷറഫുൽ ഉലമ മഞ്ഞനാടി അബ്ബാസ് ഉസ്താദ് അവർകൾ, അല്ലാഹു തആല അവിടത്തേക്ക് ശിഫാഉം ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാകട്ടെ. ഈ സദസ്സിലേക്ക് വരുമ്പോൾ മഹാനവറുകളെ സന്ദർശിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. സയ്യിദ് അവറുകളോട് പ്രത്യേകം ദുആ കൊണ്ട് ഓർമ്മപ്പെടുത്തണമെന്നും മജ്ലിസിൽ വെച്ച് ദുആ ചെയ്യണമെന്നും പറഞ്ഞു അവിടുന്ന് ദുആ ചെയ്യുമ്പോൾ പൂർണ്ണമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഇഷ്ഖ് ചാലിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകളോടെയാണ് ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പണ്ഡിത സാരഥികൾക്കെല്ലാം ആഫിയത്തും സിഹത്തും ഇസ്സത്തുമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, സർവാധിപതിയായ അല്ലാഹുവിനെ ദിക്ർ ചെയ്യാനും നമ്മുടെ ഹൃദയം തുറന്ന് റബ്ബിലേക്ക് സങ്കടങ്ങൾ പറയാനും ഒക്കെയാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടുന്നത്. പുതിയ കാലത്ത് നമ്മുടെ പരിസരങ്ങളെല്ലാം ഒരുപാട് തെറ്റുകളിലേക്കും അരുതായ്മകളിലേക്കും നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അരമനകളുടെ അകത്തളത്തിൽ പോലും അനാവശ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. പണ്ട് കാലത്തെ ആളുകൾ നിഷിദ്ധമാണെന്ന് പറഞ്ഞ് മാറ്റിവെച്ചിരുന്ന കാര്യങ്ങൾ, സംസ്കാരമുള്ള മനുഷ്യന് ആലോചിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ സാർവത്രികമായി എന്ന് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദ്യപാനവും മയക്കുമരുന്നിന്റെ ഉപയോഗങ്ങളും വ്യഭിചാര വിചാരങ്ങളും എല്ലാം ഇന്നൊരു കുറ്റമായി പോലും കാണാത്ത വിധത്തിൽ സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ജയിക്കണമെങ്കിൽ, വിശിഷ്യ ഞാൻ സംബോധന ചെയ്യുന്നത് എന്റെ വിശ്വാസികളായ സഹോദരങ്ങളെ, നമുക്ക് ജയിക്കണമെങ്കിൽ അനിവാര്യമായ അഞ്ചു കാര്യങ്ങളിലേക്ക് ലളിതമായ ഒരു സൂചന നൽകി ഞാൻ എന്റെ സംഭാഷണം അവസാനിപ്പിക്കാം. ഒന്നാമതായി, നമ്മളെല്ലാവരും നമ്മുടെ രക്ഷിതാവായ അല്ലാഹുവിനോട് സത്യസന്ധത പാലിക്കുന്നവരായിരിക്കണം. നാം വിളിച്ചു പറയുന്നത് അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹനില്ല എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. എന്നാൽ ആ വിശ്വാസത്തോട് ശരിയായ ഒരു നീതി പുലർത്താൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മൾ ഇന്ന് നമ്മുടെ ദേഹീയമായ വികാരങ്ങളെയും പൈശാചികമായ ചിന്തകളെയും അനുകരിക്കുകയും കൂട്ടിപ്പിടിക്കുകയും ചെയ്തുകൊണ്ടാണോ കഴിഞ്ഞുകൂടുന്നത്? ഇവിടെയാണ് ഒന്നാമതായി നമുക്ക് ആലോചിക്കാനുള്ളത്. നമുക്കെല്ലാം ഒരുക്കി സംവിധാനിച്ചു തരുന്ന അല്ലാഹുവിനെ ഭയക്കുന്നവരായി നാം ജീവിക്കണം. നമുക്കിതെല്ലാം ഒരുക്കി തരുന്നവൻ ആരാണ്? ആകാശവും ഭൂമിയും ഇവിടെയുള്ള സംവിധാനങ്ങളും മുഴുവനും ആത്യന്തികമായി നിയന്ത്രിക്കുന്നത് പരമാധികാരിയായ സർവശക്തനായ അല്ലാഹുവാണ്. ആ അല്ലാഹുവിനോട് അടിമകളായ നമ്മൾ നീതിയുള്ളവരാകണം എന്ന് പറഞ്ഞാൽ
നാം ഉറക്കെ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്ന കലിമയ്ക്കനുസരിച്ചുകൊണ്ടുള്ള ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത്. നമ്മൾ തൊപ്പി ധരിക്കുന്നു, മുസൽമാന്റെ പേര് വിളിച്ചു പറയുന്നു, ഇസ്ലാമിക സമൂഹമാണെന്ന് വാദിക്കുന്നു. സഹോദരിമാരിൽ പർദ്ദ ധരിക്കുകയും സ്വലാത്തുകൾ ചൊല്ലുകയും മജ്ലിസുകളിൽ ഹാജരാവുകയും എല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മുടെ സ്വകാര്യമായ ജീവിതത്തിൽ റബ്ബുൽ ഇസ്സത്തായ അള്ളാഹുവിനെ നമ്മൾ ഭയക്കുന്നുണ്ടോ? നമ്മുടെ ഏകാന്തമായ ജീവിതങ്ങളിൽ അള്ളാഹുവിനെ ഓർക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഇവിടെയാണ് പ്രിയമുള്ളവരെ നമ്മൾ ഒരാത്മപരിശോധന നടത്തേണ്ടത്. രാജാതിരാജനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വേണ്ട വിധത്തിൽ ഭയക്കുകയും അവന് ശരിയായ വിധത്തിൽ ആരാധിക്കുകയും വേണം. നിങ്ങൾ പിശാചിനെ ആരാധിക്കുകയും ദേഹേച്ഛകളെ അനുസരിക്കുകയും ചെയ്യരുത്. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞുവല്ലോ, അല്ലാ തഅബുദു ശൈത്താന ഇന്നഹു ലകും അദൂ മുബീൻ. അള്ളാഹുവിന്റെ പവിത്രമായ ഖുർആൻ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും പിശാചിനെ ആരാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിശാചിനെ അനുസരിച്ചുകൊണ്ട് അവന്റെ ദുർമന്ത്രങ്ങളിൽ വീണു പോകാൻ പാടില്ല. ഇന്നഹു ലകും അദൂ മുബീൻ. പിശാച് നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്, വിരോധിയാണ്. നേർവഴിയിൽ നിന്ന് നിങ്ങളെ തെറ്റിച്ചു കൊണ്ടുപോകുന്ന ശക്തിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ നിത്യജീവിതത്തിൽ കടന്നു വരേണ്ടത് വജ്ജഹത്തു വജീഹലില്ലദീ ഫതറ സമാവാതി വൽ അർദ ഹനീഫൻ മുസ്ലിമാ. കൊച്ചു വെളുപ്പാൻ കാലത്തൊരു വിശ്വാസി എഴുന്നേറ്റ് നിന്നുകൊണ്ട് രാജാതിരാജനോട് പറയുകയാണ്, ലോകത്തിന്റെ ഉടമസ്ഥനായ സർവാധിപതിയോട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് അവൻ മനസ്സറിഞ്ഞുകൊണ്ട് അഭ്യർത്ഥിക്കുകയാണ്, വജ്ജഹ്തു വജീഹലില്ലദീ ഫതറ സമാവാതി വൽ അർദ ഹനീഫൻ മുസ്ലിമാ. ആകാശഭൂമികളെ ന്യൂനതയില്ലാതെ പടച്ച് പരിപാലിക്കുന്ന റബ്ബിലേക്ക്, ഈ ആകാശം നിങ്ങൾക്ക് കാണുന്ന ഒരു തൂണില്ലാതെ പടച്ചു നിലനിർത്തിയിരിക്കുന്നതാരാണ്? ഇവിടെയുള്ള ഏതെങ്കിലും അവകാശവാദങ്ങൾക്ക് വേണ്ടി വഴിപ്പെട്ടു കൊടുക്കുന്നതല്ല, ഏതെങ്കിലും ഭൗതികവാദങ്ങളുടെ പിന്നാലെ വരുന്നതല്ല. ശരിയായും ഈ ഭൂമിയുടെ ഉടമസ്ഥൻ ആരാണ്? ആകാശത്തിന്റെ നിയന്ത്രണം ആരുടെ കയ്യിലാണ്? എന്റെയും നിങ്ങളുടെയും അടിസ്ഥാനപരമായ കൺട്രോൾ ആരുടെ കയ്യിലാണ്? നമ്മുടെ ആരുടെയും ജനന തീയതി നമ്മൾ തിരഞ്ഞെടുത്തതല്ല, നമ്മുടെ ആകാരം നമ്മൾ തിരഞ്ഞെടുത്തതല്ല, നമ്മുടെ നീളം നമ്മൾ തിരഞ്ഞെടുത്തതല്ല, നമ്മുടെ പിതാവിനെ നമ്മൾ തിരഞ്ഞെടുത്തതല്ല, നമ്മുടെ മാതാവിനെ നമ്മൾ തിരഞ്ഞെടുത്തതല്ല, നമ്മുടേതെന്ന് വിളിച്ചു പറയുന്നതൊന്നും നമ്മൾ തിരഞ്ഞെടുത്തതല്ല, നമ്മൾ കൊണ്ടു നടന്ന് അവകാശപ്പെടുന്നത് മുഴുവനും നമുക്ക് ലഭ്യമായതാണ്. ഇത് മുഴുവനും നമുക്ക് ലഭിച്ച കാര്യങ്ങളാണ്. അല്ലാഹു തആല നമുക്ക് തന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരാളുടെ സൗന്ദര്യത്തിന്റെ പേരിൽ ഒരാളെ സാധാരണയിൽ തുതിക്കാൻ പറ്റില്ല. കാരണം അതിൽ അവന്റെ ഒരടിസ്ഥാനപരമായ ഒരു ഇടപെടൽ ഇല്ല. ഹമിത്തു സൈദൻ ഫീ ജമാലിഹി എന്ന് പറയുകയില്ല. അതേ സമയത്ത് ഹമിത്തു സൈദൻ ഫീ ഇൽമിഹി,
അറിവിന്റെ പേരിൽ സൈദിനെ നമ്മൾ സ്തുതിക്കും. സൗന്ദര്യത്തിന്റെ പേരിൽ സ്തുതിക്കാൻ ന്യായമില്ല. കാരണം ആരുടെയും ബോഡി സ്റ്റൈൽ അവര് തെരഞ്ഞെടുക്കുന്നതല്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ വിളിക്കുന്നത് ഈ ഒരു ഉത്തമമായ ചിന്തയിലേക്കാണ്, വിചാരത്തിലേക്കാണ്. ആകാശഭൂമികളെ ന്യൂനതയില്ലാതെ ഈ കാണുന്ന ആകാശത്തിന്റെ പടപ്പിൽ ഒരു പരിമിതി ഉണ്ടെന്ന് പറയാൻ ആരാണ് ലോകത്തുള്ളത്? ഈ ഭൂമിയുടെ സൃഷ്ടിപ്പിൽ ഒരു കുറവുണ്ടെന്ന് പറയാൻ ആരാണ് ഇവിടെ വേറെ ഉള്ളത്? ആരാരുമില്ല. ഇതെല്ലാം നിയന്ത്രിച്ച ജല്ല ജലാലായ റബ്ബ് അവന്റെ മുമ്പിലാണ് രാവിലെ എഴുന്നേറ്റ് കൈകെട്ടി നിൽക്കുന്നത്. ലോകത്തിന്റെ അധിപനായ ഏകശക്തിയോട് വേറൊരാളെയും ആരോപിച്ചുകൊണ്ട് ഞാൻ അക്രമം ചെയ്യുന്നില്ല. ഈ ലോകത്തിന്റെ മുഴുവനും ഒരു സുപ്രീം പവർ ഉണ്ട്, ഒരു പരമാധികാരിയുണ്ട്. അവനാണ് ജല്ല ജലാലുഹു അമ്മനവാലുഹു വതആല മുൽക്കുഹു. അവന് കൂട്ടുകാരുണ്ടെന്ന് പറയുന്നത് ഏറ്റവും വലിയ അപരാധമാണ്. ഈ ലോകത്തിന്റെ മുഴുവനും പരമാധികാരിയായ നിയന്ത്രിതാവിനെ, അത് പടച്ചവനെ, നിന്റേതു മാത്രമല്ല, നിന്റെ കൂടെ പറ്റു പല ആളുകൾക്കും ഇതിൽ പങ്കുണ്ട് എന്നൊരാൾ പറഞ്ഞാൽ ഏറ്റവും വലിയ അക്രമമാണ്. അതുകൊണ്ട് ഞാനങ്ങനെ ആരെയും അല്ലാഹുവോട് പങ്കു ചേർക്കുന്നവനല്ല. ഇന്ന സ്വലാത്തി വനുസുഖി വമഹയായ, എന്റെ നിസ്കാരവും എന്റെ ആരാധനാ കർമ്മങ്ങളും എന്റെ ജീവിതവും എന്റെ മരണവും ലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുവേ നിനക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, നിന്റെ മാർഗത്തിലാണ് ഞാൻ മരിക്കാൻ ആഗ്രഹിക്കുന്നത്. അല്ലാഹുവേ എന്റെ എല്ലാ ചലനങ്ങളും എന്റെ ആരാധനയും നിനക്ക് വേണ്ടിയാണ്. അല്ലാ, ഒരു വിശ്വാസി രാവിലെ നിർവഹിക്കുന്ന പ്രതിജ്ഞയാണിത്. എന്റെ ഈമാനുള്ള ചെറുപ്പക്കാരോട് ചോദിക്കുന്നു, അല്ലയോ കൂട്ടുകാരാ, നാം രാവിലെ സുബ്ഹ് നിസ്കാരത്തിൽ ഈ പ്രതിജ്ഞ എടുത്തിട്ട് നമ്മുടെ നടപടിക്രമങ്ങൾ എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? നമ്മളെല്ലാം റബ്ബിന്റെ മാർഗത്തിലാണോ അവന്റെ പ്രീതിയിലാണോ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്? കലാലയത്തിന്റെ മുറ്റത്തിലേക്ക് പഠിക്കാൻ പോകുന്ന കൂട്ടുകാരാ, നീ രാവിലെ ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്, ഇന്ന സ്വലാത്തി വനുസുഖി വമഹയായ, എന്റെ ജീവിതം നിന്റെ പ്രീതിക്ക് വേണ്ടിയാണെന്ന്. അവിടെ നീ അനാവശ്യങ്ങൾ ചെയ്താൽ, അവിഹിതമായ കാര്യങ്ങളിൽ ഇടപെട്ടാൽ, അക്രമങ്ങളിൽ നീ കൂട്ടിക്കൊടുത്താൽ, അതുപോലെ എന്റെ സഹോദരിമാരെ നമ്മുടെ ജീവിതത്തിന്റെ ക്രമത്തിൽ ഇസ്ലാം ഇസ്ലാം പഠിപ്പിച്ചു തന്ന ചാരിത്ര പരിശുദ്ധികളെ നിങ്ങൾ പാലിക്കാതെ വന്നാൽ ഈ പ്രതിജ്ഞയോട് നമ്മൾ നീതി പുലർത്തുന്നുണ്ടോ ഒന്ന് ആലോചിച്ചു നോക്കേണ്ടതുണ്ട്. അല്ലാഹ് എന്ന ഒരു ഭയം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ, അല്ലാഹ് എന്ന ഒരു വിചാരം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ വരണം. അപ്പോഴേ ഈമാൻ ഉണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയും. എന്നെ എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പരമാധികാരിയുണ്ട്, അല്ലാഹു ആകുന്ന രക്ഷിതാവന്റെ ഉള്ളിലുണ്ട്, എന്റെ ചിന്തയിൽ എന്റെ ആലോചനയിൽ ഖാലിഖായ റബ്ബിനെ കുറിച്ചുള്ള ആലോചന വേണം. അപ്പോഴാണ് ഒരു അന്യപുരുഷൻ വന്ന് വിളിക്കുകയാണ്, വരൂ സഹോദരി അല്ലെങ്കിൽ കൂട്ടുകാരി എന്ന് വിളിക്കുമ്പോൾ, അല്ലാഹുവേ നീ പൊരുത്തപ്പെട്ട മാർഗമല്ലല്ലോ ഇയാൾ വിളിക്കുന്നത്, എനിക്ക് പോകാൻ കഴിയില്ല. ഇന്ന സ്വലാത്തി വനുസു ഹയായ വമമാതിലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹു എന്ന വിചാരം നമ്മുടെ കൽബിൽ വേണം.
ആ വിചാരമില്ലാത്ത ജഡങ്ങളായി നമ്മൾ മാറുകയാണ്. ഇന്ന് ഈ സമുദായത്തിന്റെ കർമ്മങ്ങളേറെയും ജഡങ്ങൾ നിസ്കരിക്കുന്ന ആളുകളുണ്ട്, പക്ഷേ മനസാന്നിധ്യത്തോടെ നിസ്കരിക്കുന്നവരെവിടെ? പല പല കർമ്മങ്ങളും ചെയ്യുന്നവരുണ്ട്, പക്ഷേ ആ കർമ്മങ്ങളിൽ എത്ര ആത്മാർത്ഥതയുണ്ട്? നമ്മൾ ആലോചിച്ചു നോക്കണേ. ഏതുവരെ എന്ന് ചോദിച്ചാൽ ലക്ഷോപലക്ഷം ആളുകൾ എന്ന് പരിശുദ്ധമായ മക്കത്തേക്ക് ഹജ്ജിന് പോകുന്നുണ്ട്. ശരിയായ അർത്ഥത്തിൽ അല്ലാഹുവിന് ഉത്തരം ചെയ്തു ചെല്ലുന്ന എത്ര ആളുകളുണ്ട്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, അല്ലാഹുവേ നിനക്ക് ഞാൻ ഉത്തരം ചെയ്യുകയാണ്. അലി സൈനുൽ ആബിദീൻ തങ്ങൾ ആരാണ്? എല്ലാ ദിവസവും 1000 റക്അത്ത് നിസ്കരിച്ചിരുന്ന അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അറഫയിൽ നിന്നുകൊണ്ട് ലബ്ബൈക് എന്ന് പറയാൻ പേടിക്കുകയാണ്. ഇഹ്റാം ചെയ്തിട്ട് ലബ്ബൈക് എന്ന് പറയാൻ മഹാനവർക്ക് കഴിയുന്നില്ല. ചോദിച്ചു, അല്ല എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പറയാൻ പേടിയാകുന്നത്? ചില ആളുകൾ ലബ്ബൈക് എന്ന് പറയുമ്പോ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഈമാനിന്റെ കുറവിന്റെ പേരിൽ വാനലോകത്തുനിന്ന് വിളിച്ചു പറയും, ലാ ലബ്ബൈക വലാ സഅദൈക, വേണ്ട വേണ്ട, നിങ്ങളുടെ ഉത്തരം ഇവിടെ ആവശ്യമില്ല, നിങ്ങൾ ഇവിടെ സ്വീകാര്യരല്ല എന്ന് വിളിച്ചു പറയപ്പെടുന്ന ആളുകളുണ്ട്. അതിൽ ഞാൻ പെടുമോ എന്ന് പേടിച്ചു പോവുകയാണ്. അലി സൈനുൽ ആബിദീൻ തങ്ങൾ വുളു എടുത്തിട്ട് നിസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങിയാൽ മഹാനവറുകളിൽ നിന്ന് വിറയ്ക്കുകയാണ്. ആളുകൾ ചോദിക്കും, എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? എന്താണ് നിങ്ങൾക്ക് പറ്റിപ്പോയ പരിഭ്രമം എന്ന് ചോദിക്കുമ്പോൾ മഹാനവറുകൾ പറയും, ഞാൻ ആലോചിച്ചു പോവുകയാണ്, ഞാൻ ഈ ഉദവെടുത്തത് ആരോട് സംഭാഷണം നടത്താനാണ്? രാജാതിരാജനായ റബ്ബിന്റെ മുമ്പിലല്ലേ ഞാൻ നിൽക്കേണ്ടത്? എനിക്ക് പേടിയാകുന്നു എന്ന് പറഞ്ഞ് പരിഭ്രമിച്ച് വിറച്ചുപോയ മഹാനാണ് അലി സൈനുൽ ആബിദീൻ. അഹ്ലു ബൈത്തിലെ ആധ്യാത്മികതയുടെ വിലാസമാണ് അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു. ഹുസൈൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹുവിനെ കൊല്ലപ്പെടുന്ന നേരത്ത് മഹാനവറുകൾ അടുത്തുണ്ടായിരുന്നു. അഹ്ലു ബൈത്തിൽ എത്രയോ ആളുകൾ കൊല ചെയ്യപ്പെടുന്നതിന് സാക്ഷിയായ മഹാനാണ് അലി ഇബ്നു ഹുസൈൻ സൈനുൽ ആബിദീൻ. അലി റളിയല്ലാഹു അൻഹുവിന്റെ മകൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകനായ അലി എന്ന പേരുള്ള സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു മഹാനവറുകളെ പേടിച്ച് വിറയ്ക്കുകയാണ്, ആരെ സംബോധന ചെയ്യാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്? അതാലോചിച്ചിട്ട് കരയുകയാണ്, എന്റെ കൂട്ടുകാരാ, എന്റെ ഈമാനുള്ള സഹോദരാ, റാത്തീബിന്റെ മജ്ലിസിലേക്ക് വന്നിരിക്കുന്ന നല്ലവരായ വിശ്വാസികളെ, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ അല്ലാഹ് എന്ന വിചാരം എത്രമാത്രമുണ്ട്? നമ്മുടെ കൈവെള്ളയിലുള്ള മൊബൈൽ ഫോൺ ഓപ്പൺ ചെയ്യുമ്പോഴേക്ക് അരുതായ്മകൾ എത്രയാണ് സ്വകാര്യമായി കണ്ടുപോകുന്നത്, എത്ര വൃത്തികേടുകളാണ് കേട്ടുപോകുന്നത്, എത്ര മോശമായ കാര്യങ്ങളാണ് ചിന്തയിൽ കടന്നു വരുന്നത്. നിങ്ങളുടെ സ്വകാര്യതയിൽ അല്ലാഹുവിനെ നിങ്ങൾ പേടിക്കുന്നുണ്ടോ? പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞില്ലേ, മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബ ഫബശ്ശിർഹു ബിമഗ്ഫിറതി വഅജ്രിൻ കരീം. ഏകാന്തമായി ഏകനായ രക്ഷിതാവിനെ ഒരാൾ ഭയന്നാൽ, മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബ ഫബശ്ശിർഹു ബിമഗ്ഫിറതി വഅജ്രിൻ കരീം, അങ്ങനെയുള്ളവർക്ക് മഗ്ഫിറത്തുണ്ടെന്ന് പറയണേ. വാജിരിൻ കരീം, മാന്യമായ പ്രതിഫലമുണ്ടെന്നും പറയണം. അല്ലാഹു നൽകുന്ന മാന്യമായ പ്രതിഫലം ഏതാണ്? അല്ലാഹുവിന്റെ സ്വർഗമാണ്.
അപ്പാ സ്വർഗം കിട്ടണമെങ്കിൽ ഹശിയർ റഹ്മാന ബിൽ ഗൈബി, ഏകനായ അല്ലാഹു സുബ്ഹാനഹു വ തആല വേണ്ട പോലെ ഭയക്കുമ്പോഴേ എന്റെ പ്രിയമുള്ളവരെ അല്ലാഹു ഒരുക്കി വെച്ച സ്വർഗം കിട്ടണമെങ്കിൽ ഹശിയർ റഹ്മാന ബിൽ ഗൈബ്, അല്ലാഹുവിനെ വേണ്ട പോലെ ഭയക്കണം, അല്ലാതെ നമുക്ക് നേടിയെടുക്കാൻ സാധ്യമല്ല. ഒന്നാമതായി എന്നോടും നിങ്ങളോടും പറയാനുള്ളത് അല്ലാഹുവിനോട് നമ്മൾ സത്യസന്ധമായ ഇടപാടുള്ളവരാകണം. അവനോട് നമ്മൾ വഞ്ചിക്കാൻ പാടില്ല. പടച്ചവനെ പറ്റിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. അണിഞ്ഞൊരുങ്ങിയ പർദ്ദയുടെ അകത്തളങ്ങളിൽ അനാവശ്യ വിചാരമുള്ള തരുണീമണിയാണെങ്കിൽ മുസ്ലിയാരുടെ വേഷമുള്ള വേഷഭൂഷ ാദികളുടെ ഉള്ളിൽ നിരക്കാത്ത ചിന്തകളാണെങ്കിൽ, ഒരു വിശ്വാസിയുടെ നാമത്തിന്റെ ഉള്ളിൽ തെറ്റായ ചിന്തകളാണെങ്കിൽ നമ്മൾ അല്ലാഹുവോട് നീതി പുലർത്താത്തവരാണ്, അവനോട് സത്യസന്ധമായി പെരുമാറാത്തവരാണ്. അല്ലാഹു നമുക്ക് തഖ്‌വ നൽകുമാറാകട്ടെ. ഈ ഒരു ചിന്തയാണ് മുസ്ലിം ലോകത്തിന് ആദ്യം നൽകിയത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്ത് നൽകിയ ഏറ്റവും മാതൃകയുള്ള ഒരു ജനവിഭാഗത്തിന്റെ അടിത്തറ, ഉള്ളിൽ ഉറച്ച ഒരു ഈമാനാണ്, തിളയ്ക്കുന്ന ഒരു വിശ്വാസമാണ്, അല്ലാഹുവിനോട് എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു എന്ന് പറയപ്പെട്ടാൽ വജിലത്ത് കുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ പ്രകമ്പനം കൊള്ളുകയാണ്. അതാണ് അവരുടെ ഏറ്റവും വലിയ വിശേഷം. അതുകൊണ്ട് ഇവിടെ ഈ സഖാഫിയ റാത്തീബിൽ ഇരുന്നുകൊണ്ട് അല്ലാഹുവിന്റെ ദിക്റുകൾ ചൊല്ലുമ്പോ നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരണം ഒരു മന്ത്രം. നമ്മുടെ ഉള്ളിൽ തപിക്കണം ചില ചിന്തകൾ, നമ്മുടെ ഉള്ളിൽ തറയ്ക്കണം ചില ആലോചനകൾ. അല്ലാഹു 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 കേവലം വാക്കുകൊണ്ട് പറഞ്ഞു പോയിട്ട് കാര്യമില്ല, നാവുകൊണ്ട് മന്ത്രിച്ചിട്ട് കാര്യമില്ല. ഈമാൻ ഈമാനാകണമെങ്കിൽ കൽബിന്റെ ഉള്ളിൽ നിന്ന് വരണം ആ വിശ്വാസം. ഇന്ന് ആ വിശ്വാസം ഇവിടെ ഇല്ലാതെയായി. കലാലയത്തിന്റെ നാടുമാടിലേക്ക് പോയി, അനാവശ്യത്തിന്റെ മാടി വിളിക്കലുകൾക്ക് വിധേയരായി. ഈ ഉമ്മത്തിന്റെ മക്കള് വീണുപോകാനുള്ള കാരണമെന്താണ്? അവർക്ക് അല്ലാ എന്ന വിചാരം സ്ഥാപിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പണ്ടൊക്കെ വഴലിന്റെയും റമദാൻ മാസത്തിലൊക്കെ പള്ളികളിൽ, പണ്ട് കാലത്തൊക്കെ, പണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ചെറിയ കാലത്ത് എന്ന് പറഞ്ഞാൽ വലിയ പണ്ട് കാലമൊന്നുമല്ല, അന്ന് പോലും റമദാൻ മാസത്തിലൊക്കെ അവസാനത്തെ വെള്ളിയാഴ്ച മിമ്പറിൽ നിന്നുകൊണ്ട് റമദാനിനോട് വിട പറയുന്ന സലാമിന്റെ വചനങ്ങൾ കേൾക്കുമ്പോൾ പള്ളിയിൽ നിന്ന് തേങ്ങലുകൾ ഉയരുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പള്ളിയിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഒലിക്കുന്ന കണ്ണുകളോടെ, പിടയ്ക്കുന്ന ഹൃദയത്തോടെ പ്രാർത്ഥിക്കുന്ന ആളുകളെ കാണാമായിരുന്നു. ഇന്ന് എവിടെയും അല്ലാഹുവിനെ പേടിച്ചുകൊണ്ട് ഒലിക്കുന്ന കണ്ണുകൾ കാണുന്നില്ല, പിടയ്ക്കുന്ന ഹൃദയങ്ങളെ അറിയാനില്ല. പലതും കണ്ടും കേട്ടും നമ്മുടെ ഹൃദയങ്ങൾക്ക് മറ വീണു പോയിരിക്കുകയാണ്. ആ മറകളെല്ലാം ഒന്ന് നോക്കി ഒന്ന് നീക്കിയിട്ട് വരണേ. ഇലല്ലാഹിർ റഹീമിൽ മന്നാൻ, കാരുണ്യവാനായ അല്ലാഹുവിലേക്ക് മനസ്സിരുത്തി ആലോചിക്കുന്ന ഒരു അവസ്ഥ വേണം. അല്ലാഹ് എന്ന ചിന്ത നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകണം. ഖിയാമത്ത് നാളിന്റെ ദുരിതങ്ങൾ അല്ലെങ്കിൽ ദുരന്തങ്ങൾ ഏശാതിരിക്കാനുള്ള മാർഗമേതാണ്? ഉള്ളറിഞ്ഞുകൊണ്ട് അല്ലാഹ് എന്ന ദിക്റാണ്. ആ ദിക്റ് ഇന്ന് എവിടെയോ പോയിരിക്കുകയാണ്. മജ്ലിസുകൾ പല സ്ഥലങ്ങളിലുമുണ്ട്, പക്ഷേ ഹൃദയമറിഞ്ഞുകൊണ്ട് ദിക്റ് ചൊല്ലുന്ന ദാക്കിരീങ്ങളെ കാണുന്നില്ല. ജല്ല ജലാലായ റബ്ബിന്റെ പ്രൗഢി ചിന്തിച്ചുകൊണ്ട് റബ്ബിലേക്ക് തപിക്കുന്ന ഹൃദയങ്ങൾ വരുന്നില്ല.
അതുകൊണ്ട് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തട്ടെ, അസ്സിദ്ഖു അല്ലാഹുവിലേക്ക് സത്യസന്ധമായ ഉടമ്പടിയുള്ളവരാകണം. രണ്ടാമതായി ഓർമ്മപ്പെടുത്തുന്നത്, മഹാന്മാരെ പഠിപ്പിക്കുന്നത്, തജ്ദീദു തൗബത്തി, തൗബയെ പുതുക്കലാണ്. ഈ ലോകത്തെ ദുരന്തങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ നമ്മളിങ്ങനെ പറയും, അവിടെ മുസ്ലിമീങ്ങൾ മർദ്ദിക്കപ്പെടുന്നുണ്ട്, ഇവിടെ മുസ്ലിമീങ്ങളെ പലരും ആക്രമിക്കുന്നുണ്ട്, പല രാജ്യങ്ങളിലും യുദ്ധം നടക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ എണ്ണി എണ്ണി അറിയുകയും പറയുകയും ചെയ്യുമ്പോൾ വിജയത്തിന്റെ മന്ത്രമേതാണ്? ഏറ്റവും അടിസ്ഥാനപരമായി റബ്ബിലേക്ക് മടങ്ങലാണ്. അതിന്റെ ഒരു വഴിയാണ് അത്തൗബത്തു ഇലല്ലാഹ്. തെറ്റുകൾ ചെയ്തു പോയാൽ റബ്ബിലേക്ക് മടങ്ങലാണ്. തൗബ ചെയ്യുന്നവരെ അല്ലാഹുവിനെ ഇഷ്ടമാണ്. മനസ്സറിഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് തൗബ ചെയ്യാൻ നമുക്ക് കഴിയണം. ഒന്ന് മംഗലാപുരത്ത് പോയി വരുമ്പോഴേക്ക് ഏതെല്ലാം അനാവശ്യങ്ങളാണ് കാണേണ്ടി വരുന്നത്, അരുതായ്മകളാണ് കണ്ണിൽ മിന്നിമറയുന്നത്. ഒരു ചെറുപ്പക്കാരനായ വിദ്യാർത്ഥി രാവിലെ ക്യാമ്പസിൽ പോയിട്ട് മടങ്ങി വരുമ്പോഴേക്ക് ഏതെല്ലാം കാഴ്ചകളാണ് കാണേണ്ടി വരുന്നത്. മോനെ, തജ്ദീദു തൗബത്തി, നീ ആത്മാർത്ഥമായി റബ്ബിലേക്ക് തൗബ ചെയ്തോ, അത് നിനക്കുള്ള കാവലാണ്. അല്ലാഹുവിലേക്ക് ഉള്ളറിഞ്ഞുകൊണ്ട് തൗബ ചെയ്യാൻ കഴിയണം. പടച്ചവനെ അറിഞ്ഞുകൊണ്ട് ഖേദിച്ചു മടങ്ങാനാവണം. ഈ നല്ല നല്ല ചിന്തകൾ നൽകാനാണ് ബഹുമാനപ്പെട്ട സയ്യിദവർകൾ സാരഥ്യത്തിൽ ഇവിടെ ദീനീ സംരംഭങ്ങൾ തുടങ്ങിയത്. അൽഹംദുലില്ലാ, ഇവിടെ വളരെ വേറിട്ട ദഅ്‌വാ സംരംഭങ്ങൾ അറിയാൻ കഴിഞ്ഞു. പഠനകാലത്തല്ലെങ്കിൽ ചെറുപ്പകാലത്ത് ഖുർആൻ പഠിക്കാൻ കഴിയാതിരുന്ന, സാഹചര്യം ലഭിക്കാതിരുന്ന പ്രായമുള്ള ആളുകൾക്ക് വേണ്ടി ഖുർആൻ പഠന കേന്ദ്രങ്ങൾ ആരംഭിച്ചു. മാഷാ അല്ലാഹ്, തങ്ങൾ അവരുടെ കർമ്മ ജീവിതത്തിൽ നിന്ന് വളരെ സ്ട്രൈക്ക് ചെയ്ത അനുഭവങ്ങൾ പറയുമ്പോൾ, 70 കഴിഞ്ഞ ഉമ്മമാര് വരെ നമ്മുടെ ഈ മജ്ലിസിന്റെ സാരഥ്യത്തിലുള്ള പഠന കേന്ദ്രത്തിൽ നിന്ന് അക്ഷരം മുതൽ ഖുർആൻ പാരായണം പഠിച്ച് ഖത്മാക്കുന്നത് വരെ എത്തിയെന്ന് വരുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, നമുക്ക് അറിവ് നേടാൻ പ്രായം ഒരു തടസ്സമല്ല. എനിക്ക് വയസ്സായല്ലോ എന്ന് വിചാരിക്കേണ്ടതില്ല. മഹാന്മാരായ സ്വഹാബ, അവരെല്ലാം 3 സഹ്റയിൽ പോയി ഖുർആൻ പഠിച്ചവരല്ല. 5 ഒന്നാം ക്ലാസ്സിൽ മദ്രസയിൽ വന്നവരല്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 40 നബൂവത്തിന്റെ പ്രഖ്യാപനം നടത്തുമ്പോൾ 37 വയസ്സുള്ള മഹാനല്ലേ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹാനവർഗ ആ 37 വയസ്സിൽ ഖുർആൻ പഠിക്കാൻ തുടങ്ങുകയാണ്. ബഹുമാനപ്പെട്ട ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു 2 കൊണ്ടാണ് പരിശുദ്ധമായ സൂറത്തുൽ ബഖറ മനപ്പാഠമാക്കിയത്. ആ സൂറത്തുൽ ബഖറ മനപ്പാഠമാക്കി കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവരാടറുത്തുകൊണ്ട് നല്ല ഒരു സദ്യ ഒരുക്കുകയാണ്, വിഭവ സമൃദ്ധമായ സദ്യ ഒരുക്കുകയാണ്. എന്താണ് മഹാനരായ ഉമറുൽ ഫാറൂഖ് തങ്ങൾ ഇത്രയും സാവധാനത്തിൽ പഠിക്കേണ്ടി വന്നത്? മഹാനവറുകളുടെ ഖുർആൻ പഠനം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ, ഒരായത്ത് പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് അമലു ചെയ്യേണ്ട കാര്യം അമലു ചെയ്യുകയാണ്.
അതിൽ നിന്ന് ജീവിതത്തിൽ പകർത്തേണ്ട കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുകയാണ്. ആ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മിഹ്റാബിൽ നിന്നുകൊണ്ട് ഖുർആൻ ഓതിയാൽ അവിടുത്തെ ഇടനെഞ്ചിൽ നിന്ന് പതയ്ക്കുന്ന സ്വരം മൂന്നാമത്തെ സഫിലുള്ള ഉമർ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ കേൾക്കുകയാണ്. മഹാനരായ ഉമറുൽ ഫാറൂഖ് തങ്ങൾ തേങ്ങിക്കരയുകയാണ് ഖുർആൻ ഓതിയിട്ട്. അവരുടെ നിത്യജീവിതത്തിലും അവർ റബ്ബിലേക്ക് തൗബ ചെയ്യുകയാണ്, തജ്ദീദു തൗബത്തി തൗബയെ പുതുക്കുകയാണ്. എന്റെ ജീവിതത്തിൽ വന്നു പോയ അരുതായ്മകളെ ഓർത്തുകൊണ്ട് മഹാനരായ ഉമറുൽ ഫാറൂഖ് തങ്ങൾ അതാ രാത്രിയായാൽ ഒരു ചാട്ടവാറെടുത്തുകൊണ്ട് സ്വന്തം ഒരു വിചാരണ നടത്തുകയാണ്. സ്വന്തം നഫ്സിനോട് ചോദിക്കും, അല്ലയോ ഉമറേ, ഇന്ന് രാവിലെ അങ്ങോട്ട് നോക്കിയത് എന്തിനാണ്? ഇങ്ങോട്ട് നടന്നത് എന്തിനാണ്? ഏറ്റവും ഉചിതമായ ഒരു കാര്യത്തിന് പകരം അതിൽ താഴെയുള്ള കാര്യം ചെയ്തത് എന്തിനാണ്? അങ്ങനെ മഹാനരായ ഉമറുൽ ഫാറൂഖ് തങ്ങൾ സ്വന്തം വിചാരണ ചെയ്യുകയാണ്, എന്നിട്ട് സ്വന്തം ശരീരത്തെ അടിക്കുകയാണ്. എടാ, നീ എന്തുകൊണ്ട് ശരിയായില്ല യബ്നൽ ഖത്താബ്? അല്ലയോ ഖത്താബിന്റെ മകനായ ഉമറേ, എന്തുകൊണ്ടാണ് നീ നേരെ ജീവിക്കാത്തത് എന്ന് ഉമറുൽ ഫാറൂഖ് തങ്ങൾ സ്വന്തം വിചാരണ ചെയ്യുകയാണ്. മറ്റുള്ളവരെ വിചാരണ ചെയ്യല്ല, ഒരാത്മവിചാരണ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു ദിവസമെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തെ കുറിച്ചുള്ള കൃത്യമായ ഒരു അവലോകനം, കിടക്കുന്നതിന് മുമ്പ് ഇന്ന് രാവിലെ ഉദിച്ചുയർന്നത് മുതൽ ഇതുവരെയുള്ള എന്റെ ജീവിതം എങ്ങനെയായിരുന്നു? ഇതിൽ എന്റെ നിസ്കാരം കൃത്യമായി നടന്നിട്ടുണ്ടോ? എന്റെ ജീവിത ചിട്ടകൾ ഏതൊക്കെയായിരുന്നു? അങ്ങനെ ഒരു ആത്മപരിശോധന നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, സ്വർഗത്തിലേക്ക് മുന്നേ നടന്നു പോകുന്നവരുടെ നടപടി അങ്ങനെയാണ്. ആയത്തിന്റെ വ്യാഖ്യാനം എന്താണ്? നന്മയിലേക്ക് മുന്നിട്ട് വരുന്നവർ സ്വർഗത്തിലേക്കും മുന്നിട്ട് വരുന്നവരാണ്. സ്വർഗത്തിൽ ആദ്യം വരുന്നവരാരാണ്? സൽക്കർമ്മങ്ങളിലേക്ക് ധൃതി കൂട്ടി വന്നവരാണ് നാളെ സ്വർഗത്തിലേക്ക് വരാനുള്ളവർ. അങ്ങനെയുള്ള മഹാനരായ ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ ജീവിതമാണ് സ്വന്തം ഒരു വിചാരണയാണ്. സ്വന്തം ശരീരത്തെ കോടതിയിൽ കയറ്റുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, ഉമറേ, നിങ്ങളുടെ നടപടി ശരിയായോ ഉമറേ എന്ന്. എന്നിട്ട് നിരന്തരമായി തൗബയെ പുതുക്കുകയാണ്. ഇന്ന് തൗബ ചെയ്യുന്ന അരമനകൾ എവിടെ? അല്ലാഹുവിനെ പേടിച്ചുകൊണ്ട് കരഞ്ഞു നനയുന്ന മുസല്ലകൾ എവിടെ? മക്കനകൾ എവിടെ? കാണാനില്ലല്ലോ. അതുകൊണ്ട് അന്ത്യനാളിന്റെ ഇടിപ്പടക്കങ്ങളും അപസ്വരങ്ങളും പല സ്ഥലത്തുനിന്നും കേട്ടു തുടങ്ങുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു അമലാണ് അൽ ഇനാബത്തു വറുജൂഉ ഇലല്ലാഹ്. മഅസൂമായ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദിവസേന 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്തിരുന്നവരാണ്. ഒരു തെറ്റും ജീവിതത്തിൽ വരാൻ, ചെറുതോ വലുതോ ആയ ഒരു തെറ്റ് പോലും വരാൻ സാധ്യതയില്ലാത്ത റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദിവസേന 200 പ്രാവശ്യം അല്ലെങ്കിൽ 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്യുകയാണ്. ആ ഇസ്തിഗ്ഫാർ ചെയ്യുന്നത് നമുക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടിയാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഉള്ള
തിരിച്ചറിഞ്ഞുകൊണ്ട് റബ്ബിനോട് ഖേദിച്ച് മടങ്ങുകയാണ്. നമ്മളുടെ മാതിരി ഒരു റാത്തീബിന്റെ മജ്ലിസിൽ വന്ന് അവിടുത്തെ നേതൃത്വം കൊടുക്കുന്ന സയ്യിദോ പണ്ഡിതനോ പറയുമ്പോൾ എവിടെയോ ശ്രദ്ധിച്ചുകൊണ്ട് പത്ത് ഇസ്തിഗ്ഫാർ ചൊല്ലുകയല്ല, ഹബീബായ തങ്ങൾ ഉള്ളറിഞ്ഞുകൊണ്ട് രക്ഷിതാവിനോട് പാപമോചനം തേടുകയാണ്. ഇന്ന് ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരെവിടെ, ഉള്ളറിഞ്ഞ് തൗബ ചെയ്യുന്നവരെവിടെ? നമ്മൾ പറയും മുസ്ലിമീങ്ങൾക്ക് അങ്ങനെ പ്രശ്നമുണ്ട്, മുസ്ലിമീങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട്. ആ പ്രശ്നം പരിഹരിക്കാനുള്ള ഏറ്റവും വലിയ ആയുധം ഏതാണ്? ഏതെങ്കിലും അമേരിക്കൻ നിർമ്മിത മിസൈലുകളല്ല, ഏതെങ്കിലും പടക്കോപ്പുകളല്ല. പ്രിയമുള്ളവരെ, അതിനുള്ള ഏറ്റവും വലിയ ആയുധം നമ്മൾ ഈമാനിലേക്ക് മടങ്ങുക എന്നതാണ്. ഉള്ളുറച്ച ഈമാനുള്ളവർക്ക് ഇവിടെ ജീവിക്കുമ്പോൾ സമാധാനമാണ്, മരണപ്പെട്ടാൽ അവർക്ക് സ്വർഗമാണ്. അതാണ് സയ്യിദുന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ശത്രുപാളയത്തിന്റെ നടുവിൽ ഇരിക്കുമ്പോൾ ഹബീബായ തങ്ങളുടെ പേര് പറഞ്ഞിട്ട് ആരെങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികൾ ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് നിൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആയിരക്കണക്കിന് ശത്രുക്കളുടെ നടുവിൽ ഖാലിദ് ബിൻ വലീദ് തങ്ങൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് വലിയ സന്തോഷമായി, ഇസ്ലാമിന്റെ വിരോധികൾക്ക് വലിയ സന്തോഷമായി. ഇസ്ലാമിന്റെ ജേരിയിലെ പടനായകൻ ഞങ്ങളുടെ നടുത്തളത്തിലുണ്ട്, ഇനി ഞങ്ങളൊന്നും പേടിക്കേണ്ടതില്ല, ഞങ്ങൾ കൈകാര്യം ചെയ്താൽ മതിയല്ലോ ഖാലിദിനെ. ഉടനെ അവിടെയുള്ള നേതാവ് പറഞ്ഞു, നിങ്ങൾ ആരും തുടരുത്, ചില കാര്യം എനിക്ക് ഖാലിദിനോട് ചോദിക്കാനുണ്ട്, അതിനുശേഷമേ നിങ്ങൾ അദ്ദേഹത്തെ കയ്യേറാൻ ഒരുങ്ങിയാൽ മതി. ഉടനെ ഖാലിദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, അല്ലയോ ഖാലിദേ, ഈ വലിയ സംഘത്തിന്റെ നടുവിൽ നിങ്ങൾക്ക് വന്നിരുന്നപ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞപ്പോൾ എഴുന്നേറ്റ് നിൽക്കാനുള്ള ധൈര്യം എവിടുന്ന് കിട്ടി ഖാലിദേ? ഇവിടെ ആരെങ്കിലും മുഹമ്മദീയരുണ്ടോ എന്നവരുടെ ഭാഷയിൽ ചോദിച്ചപ്പോ, വേണമെങ്കിൽ ഖാലിദ് ബിൻ വലീദ് തങ്ങൾക്ക് അവിടെ തന്നെ ഇരിക്കാം, ജീവരക്ഷയ്ക്ക് വേണ്ടി അവിടെ ഒതുങ്ങിയിരിക്കാം. ഖാലിദ് ബിൻ വലീദ് തങ്ങൾ ഇരുന്നില്ല, എഴുന്നേറ്റു നിന്നു, സത്യസന്ധമായി എഴുന്നേറ്റു നിന്നു. അപ്പോൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അല്ലയോ ഖാലിദേ, ഇത്രയും ചങ്കൂറ്റത്തോടെ എഴുന്നേറ്റു നിൽക്കാനുള്ള ധൈര്യം എവിടുന്നാണ് കിട്ടിയത്? ഉടനെ മഹാനരായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിങ്ങളെല്ലാവരും കൂടി എന്നെ ആക്രമിച്ചിവിടെ കൊല ചെയ്തു കളഞ്ഞാൽ ഞാൻ എന്നേക്കുമായി ഇല്ലാതാവുകയല്ല, മാടി വിളിക്കുന്ന ഒരു സ്വർഗത്തിന്റെ പർവതീസയിലേക്കാണ് ഞാൻ പോകുന്നത്. അതുമാത്രമല്ല, എന്റെ യാത്രയറിഞ്ഞാൽ ആയിരക്കണക്കിന് ഖാലിദുമാരിവിടെ പുനർജനിക്കും. എനിക്ക് പേടിക്കാനില്ല, നിങ്ങളെപ്പോലെ മരിച്ചാൽ എല്ലാം തീർന്നു എന്ന വിശ്വാസിയല്ല ഞാൻ, ഇതിനപ്പുറത്തൊരു സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ, പരലോകത്തെ അംഗീകരിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇവിടെ പിടഞ്ഞു വീണ് മരിച്ചാലും എനിക്കൊന്നും സംഭവിക്കാനില്ല. ഫറാദീസുൽ ജിനാനി ലനാ ഖറാറു, അല്ലാഹുവിന്റെ പവിത്രമായ സ്വർഗം ഞങ്ങളുടെ കണ്ണിൽ തെളിയുന്നുണ്ട്. മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ സ്വർഗത്തിന്റെ സുഗന്ധം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പേടിയില്ല. പിന്നിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് മുസ്ലിം ഉമ്മത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. മുസ്ലിം ഉമ്മത്ത് അവരവരുടെ ഈമാനിനെ കുറിച്ച് ആലോചിച്ച് അല്ലാഹുവിലേക്ക് മടങ്ങിയാൽ മാത്രം മതി. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് പേടിയില്ല.
നിങ്ങൾ എന്നെ ഇവിടെ നിന്നും പരിക്കില്ലാതെ മടക്കിവിട്ടാൽ എന്റെ ജീവിതം മുഴുവനും സത്യത്തിന് വേണ്ടി നിലകൊള്ളാനുള്ള ജീവിതമാണ്, ധർമ്മത്തിന്റെ ചേരിയിൽ നിൽക്കാനുള്ള ജീവിതമാണ്. അതുകൊണ്ട് ഞാൻ ജീവിച്ചാലും എനിക്ക് പ്രതീക്ഷയാണ്, ഞാൻ മരിച്ചാലും എനിക്ക് പ്രതീക്ഷയാണ് എന്ന് മഹാനായ ഖാലിദ് തങ്ങൾ പറഞ്ഞപ്പോൾ കേട്ട മാത്രയിൽ ഒരുപാട് ആളുകൾ വന്നുകൊണ്ട് ചെല്ലുകയാണ്, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. ഈ ഒരു ആത്മധൈര്യം നൽകുന്ന പ്രത്യേക ശാസ്ത്രമാണ് ഞങ്ങൾക്ക് വേണ്ടത്. അതുകൊണ്ട് ഏതെങ്കിലും രാജ്യത്തെയോ ദേശത്തെയോ പ്രശ്നങ്ങൾ കേട്ടിട്ട് നിങ്ങൾ പരിഭ്രമിക്കേണ്ടതില്ല. നമ്മൾക്ക് ചെയ്യാനുള്ള പ്രവർത്തനം എന്താണ്? ഈ ഉമ്മത്തിന് ഈമാനും അറിവും നൽകുക എന്നതാണ്. ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ ഹരിയാനയിലും ഡൽഹിയിലും യു പിയിലും കർണാടകയിലും ഒക്കെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ പോയി. നമ്മുടെ എസ് എസ് എഫിന്റെ വ്യത്യസ്ത പരിപാടികളും സംഘാടനവുമായിട്ട് പോയതാണ്. അവിടെയുള്ള മോമിനീങ്ങൾക്ക് വേണ്ടത് എന്താണ്? ഏതെങ്കിലും ആയുധങ്ങളല്ല. 60% 80% 100% വരെ ദീനിന്റെ ബാലപാഠമറിയാത്ത ആളുകൾ പുതിയ തലമുറയുള്ള ഗ്രാമങ്ങൾ ഇന്ത്യയിലുണ്ട്. അവിടെ നമുക്ക് ആവശ്യമുള്ളത് ബഹുമാനപ്പെട്ട സയ്യിദവറുകളെ പോലെയുള്ള നേതൃത്വങ്ങളെയാണ്. ഞങ്ങൾ യു പിയിലെ ബറേലി ഷരീഫിൽ നിന്ന് 1 മണിക്കൂർ ദൂരം ഒരു ഗ്രാമത്തിലേക്ക് കഴിഞ്ഞ ആഴ്ച പോയി. 60% ആളുകൾ പാഠശാലയിൽ പോകാത്ത, അല്ലെങ്കിൽ പുതിയ തലമുറയിലെ കുട്ടികൾ 60% അവര് സ്കൂളിൽ പോകണില്ല, മദ്രസയിലും പോകണില്ല. അങ്ങനെയുള്ളൊരു ജനത ഉപജീവനത്തിന് വേണ്ടി പാടത്ത് പണിയെടുക്കാനും ഇഷ്ടിക കമ്പനികളിൽ ജോലി ചെയ്യാനും വേണ്ടി പോവുകയാണ്. മൊറാദാബാദിന്റെ ഉൾഗ്രാമങ്ങളിൽ ചെന്നാൽ ഉമ്മാന്റെ പള്ളിയിൽ നിന്ന് ലോകത്തേക്ക് വന്നത് മുതൽ കാണുന്ന തൊഴിൽ പോലെ അവിടുന്ന് അമ്മിഞ്ഞയുടെ പ്രായം കഴിഞ്ഞാൽ പിച്ചള കോരി ഒഴിച്ചുകൊണ്ടിരിക്കുന്ന പാവങ്ങളായ മക്കളാണ് അവിടെയുള്ളത്. അവർക്ക് ആദ്യാക്ഷരം ആത്മീയതയുടേതറിയില്ല, ആദ്യാക്ഷരം ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെതറിയില്ല. അവരേതോ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ ആവശ്യമുള്ളത് മോനെ നീ അറിവിന്റെ ലോകത്തേക്ക് വരൂ മോനെ, എന്നെയും നിന്നെയും പടച്ചു പരിപാലിക്കുന്ന രാജാതിരാജനായ ഒരു റബ്ബുണ്ട് മോനെ, ആ റബ്ബിനെ ഒന്ന് പഠിക്കണേ മോനെ. അതാണ് അവിടെ ആവശ്യം. ബംഗാളിൽ ഒരുപാട് ഗ്രാമങ്ങളിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. ആ ഗ്രാമങ്ങളുടെ ഉള്ളറകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇസ്ലാമിക പാരമ്പര്യമുള്ള ദേശങ്ങളാണ് അവിടെയൊക്കെ. ഹരിയാനയിലെ പല ഗ്രാമങ്ങളിൽ ചെന്ന് നോക്കിയാൽ ബദർപൂർ, ഇസ്മായിൽപൂർ എന്നൊക്കെയാണ് ആ സ്ഥലങ്ങളുടെ പേര്. ബംഗാളിലെ ഇസ്ലാംപൂർ, രാംഗഞ്ച് തുടങ്ങിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ കഴിഞ്ഞ റമദാനിന്റെ അവസാനത്തിൽ പോയി. അവിടെയൊക്കെയുള്ള ഗ്രാമങ്ങളിലേക്ക് ചെല്ലുമ്പോൾ പ്രിയമുള്ള സഹോദരന്മാരെ, പുതിയ തലമുറയ്ക്ക് നമ്മൾ ഹിദായത്തിന്റെ വഴി കാണിച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ മതി, ദുരിതങ്ങൾ മുഴുവനും അകറ്റാനുള്ള വഴി അവിടെയുണ്ട്. ഞങ്ങൾ ബറേരിയിൽ നിന്ന് വരുമ്പോ റാംപൂരിലെ ഉൾഗ്രാമങ്ങളെ കുറിച്ച് നമ്മുടെ മലയാളികളായ അധ്യാപകരവിടെ അവരാ ഗ്രാമങ്ങളുടെ അവസ്ഥ പറഞ്ഞു. ദീനീയായ ബാലപാഠം പോലും അറിയാത്ത എത്രയോ ആയിരങ്ങൾ, എത്രയോ ആയിരങ്ങൾ അവിടെ അറിവിന്റെ വെളിച്ചം ലഭിക്കാതെ കിടക്കുകയാണ്. അവരല്ലാഹുവിനെ അറിയുന്നില്ല, അവർക്ക് നിസ്കരിക്കാൻ അറിയില്ല. നിസ്കാരമില്ലാത്ത ഒരു ജനത ഇസ്ലാമിന്റെ പേരിൽ അവിടെ ജീവിക്കുകയാണ്. അവര് രാജാതിരാജനായ റബ്ബിനെ അറിഞ്ഞു നിസ്കരിക്കാൻ തുടങ്ങട്ടെ, ഈ കാണുന്ന മർദ്ദനങ്ങൾ പീഡനങ്ങളിൽ നിന്ന് മോചനം നേടാനുള്ള അടിസ്ഥാന വഴിയാണ് അൽ ഇനാബത്തു ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് മടങ്ങലാണ്.
മലയാളത്തിന്റെയും ദക്ഷിണ കർണാടകയിലെയും മുസ്ലിംകൾ വലിയ വലിയ ഭാഗ്യം ചെയ്തവരാണ്. ഇവിടെ നൂറുകണക്കിന് നേതാക്കന്മാരുണ്ട് നമ്മളെ നയിക്കാൻ. എന്നാൽ ഉത്തരേന്ത്യയിൽ അല്ലെങ്കിൽ ഉത്തര കർണാടക മുതൽ അങ്ങോട്ട് പോയാൽ ഇതുപോലെ കൃത്യമായി ലീഡ് ചെയ്യാൻ പറ്റുന്ന അലിമീങ്ങളില്ല, സാധാതുക്കളില്ല. അവിടെ കൂട്ടം തെറ്റിയ കുഞ്ഞാടുകളെ പോലെ ഈ ഉമ്മത്തിന്റെ മക്കൾ അറിവിന്റെ വെളിച്ചമില്ലാതെ ഓടി നടക്കുകയാണ്. അവിടെയാണ് ബഹുമാനപ്പെട്ട സയ്യിദവർഗളുടെ വയോജന വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം വരുന്നത്. തങ്ങളവർ ആരംഭിച്ച ഇവിടെ പ്രായമേറിയവർക്കുള്ള മദ്രസയുടെ സമ്പ്രദായം, അതുപോലെ സുൽത്താനുൽ ഉലമ കാന്തപുരം മുസ്താദവർകൾ തുടങ്ങിവെച്ച വിജ്ഞാന വിപ്ലവത്തിന്റെ പ്രാധാന്യം, ബംഗാളിന്റെ ഉള്ളറയിൽ ചെന്നാൽ 70 വയസ്സ് കഴിഞ്ഞ ഉപ്പമാര് വന്ന് നമ്മുടെ മർക്കസു സഖാഫത്ത് സുന്നിയുടെ സ്ഥാപനങ്ങളിൽ ഉമ്മമാരും ഉപ്പമാരും വന്നിരുന്ന് ഖുർആൻ പഠിക്കുന്നുണ്ട്, അക്ഷരമാല പഠിക്കുന്നുണ്ട്. അതുപോലെ വ്യത്യസ്ത തലങ്ങളിൽ കേരളത്തിൽ നിന്ന് പഠിച്ചുപോയ നമ്മൾ വളർത്തിവിട്ട ആലിമീങ്ങൾ അവിടെ പോയി പ്രായമുള്ളവർക്ക് കലിമ പറഞ്ഞു കൊടുക്കുകയാണ്, അലിഫ് ജബർ ആ എന്ന് പറഞ്ഞു തുടങ്ങി കൊടുക്കുകയാണ്. അപ്പോഴാണ് അവർ ഖുർആനിന്റെ വെളിച്ചത്തിലേക്ക് വരുന്നത്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഒരു വൈജ്ഞാനിക നവജാഗരണം ഉണ്ടായാൽ അല്ലാഹു ജല്ല ജലാലുഹു അവനെ അറിയാൻ അവസരം നൽകിയാൽ അതാണ് നമ്മുടെ നവോത്ഥാനത്തിന്റെ ഏറ്റവും വലിയ അടിത്തറ. ഞാൻ പറഞ്ഞു വന്നത് തജ്ദീദു തൗബ. എന്റെ ഈമാനുള്ള ചെറുപ്പക്കാരാ, ദിവസേന കണ്ണുകൊണ്ട് കാണുന്ന എത്രയെത്ര വൃത്തികെട്ട കാഴ്ചകളാണ്, എത്രയെത്ര മോശമായ കാഴ്ചകളാണ് നമ്മുടെ കണ്ണിൽ മിന്നിമറയുന്നത്. ആ കണ്ണിന്റെ കുറ്റവും കാതിന്റെ കുറ്റവും നമ്മൾ ചെയ്തു പോയ അരുതായ്മകൾക്ക് റബ്ബിലേക്കൊന്ന് തൗബ ചെയ്യണ്ടേ. നമ്മളല്ലാതെ അവിടെ മുസ്ലിങ്ങൾക്ക് പീഡനമുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ കവാത്ത് കാണിക്കാനല്ല, നമ്മൾ നമ്മുടെ ന്യൂനതകൾ ഇല്ലായ്മ ചെയ്തുകൊണ്ട് റബ്ബിലേക്ക് അടുക്കണം. അള്ളാഹുവിലുള്ള വിശ്വാസം മിനുക്കണം, അള്ളാഹുവിലേക്ക് നമ്മുടെ തൗബയെ പുതുക്കണം, എന്നിട്ട് റബ്ബിന്റെ പ്രീതി നമ്മൾ കരസ്ഥമാക്കണം. മൂന്നാമതായി മഹാന്മാര് രേഖപ്പെടുത്തുന്നത് എന്താണെന്ന് അറിയുമോ? ദിക്റുൽ മൗതി ലാ ദാറലിൽ മർഇ ബഅദൽ മൗതി യസ്കുനുഹാ ഇല്ലല്ലതീ വഹിയ ഖബ്ല മൗതി യബ്നീഹാ. മരണാനന്തരം നിനക്ക് ജീവിക്കാനുള്ള ഒരു നല്ല വീട് വേണോ? ലാദാറിൽ മർഇ ബഅദൽ മൗതി യസ്കുനുഹാ. മരണാനന്തരം നിനക്ക് ജീവിക്കാൻ ഒരു വീട് വേണമെങ്കിൽ ഇല്ലല്ലതീ വഹിയ ഖബ്ല മൗതി യബ്നീഹാ ഇല്ലല്ലതീ വഹുവ ഖബ്ല മൗതി യബ്നീഹാ. മരണത്തിന് മുമ്പ് ഉണ്ടാക്കി വെക്കുന്ന വീടല്ലാതെ മരണാനന്തരം നിങ്ങൾക്ക് അവിടെ വസിക്കാനുള്ള വീട് വേറെ ഇല്ല. അതുകൊണ്ട് ദിക്റുൽ മൗതി, മരണത്തെ ഒന്ന് ആലോചിക്കണേ. പണ്ട് മുതലേ പറയുന്നത് മരണമാണ് ഏറ്റവും വലിയ വാഴെന്ന്. പക്ഷേ ഇന്ന് മരണ വീട്ടിൽ നിന്ന് വാഴ് നീങ്ങിപ്പോയി, മരണം നിസാരമായി പോയി. വീട് വിട്ട് ഓടിപ്പോണ കുട്ടിയും മദ്രസയിൽ നിന്ന് ചാടിപ്പോണ കുട്ടിയും നാട് വിട്ട് പോണ കുട്ടിയുമെല്ലാം വളരെ നിസ്സാരമായി മരണം എന്ന വാക്ക് പ്രയോഗിക്കുകയാണ്. മരിച്ചാൽ എല്ലാം കഴിഞ്ഞു, ഇനി ഒരു പ്രശ്നവുമില്ല, സുഖദുഃഖങ്ങളൊന്നുമില്ല എന്ന് ഭൗതികമായ ചിന്ത ഇന്നത്തെ തലമുറയുടെ ഹൃദയത്തിൽ വന്നുപോയി. അതുകൊണ്ട് മോനെ
അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറഞ്ഞതുപോലെ മരണം ആസന്നമായിരിക്കുകയാണ്. മരണം എന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. നിന്റെ വിചാരണയുടെ ലോകത്തേക്ക് യാത്രയാക്കുന്ന ഘട്ടമാണ്. ഇന്ന് മയ്യത്തിന്റെ അടുക്കൽ ഇരുന്ന ആളുകൾക്ക് തമാശ പറയാൻ പ്രശ്നമില്ല. ഒരു മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ആളുകളുടെ മനസ്സ് ദുഃഖം കൊണ്ട് നിറയുന്നില്ല. ഒരു ഖബറിന്റെ അടുക്കലേക്ക് വരുമ്പോൾ ഞാനും ഇവിടെ കിടക്കേണ്ടി വരുമെന്ന് ചിന്തിക്കുന്ന മനസ്സുകളില്ല. മരിച്ച വീട്ടിൽ നിന്ന് കരയാൻ ആളുകളില്ല. മരണ വീടുകൾ നമുക്ക് നമ്മുടെ മനസ്സുകളെ ഇളക്കുന്നില്ല. കാരണം മരണമെന്ന ചിന്ത പോലും ഇളക്കാത്ത അത്രയും നമ്മുടെ ഹൃദയങ്ങൾ അരുതായ്മകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഉറ്റവരുടെ മരണം നമ്മളെ നൊമ്പരപ്പെടുത്തുന്നില്ല. താൽക്കാലികമായ ഒരു ഔപചാരിക ദുഃഖ പ്രകടനമല്ലാതെ മരണം നമ്മളെ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടോ? മയ്യത്തിന്റെ കൂടെ നടക്കുമ്പോഴും ഖബറിന്റെ ഓരത്ത് നിൽക്കുമ്പോഴും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ വളരെ ഫ്രീ ആയി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിയായ മരണ വിചാരം ഇന്നിവിടെയുണ്ടോ? പണ്ട് മരണവും മരണാനന്തര ജീവിതവും എന്ന വിഷയമൊഴിയാത്ത വയത് പരമ്പരയില്ല. ആ വയതിന്റെ ദിവസത്തിൽ കരയാത്ത കണ്ണുകളില്ല, നനയാത്ത കവിളുകളില്ല, പടക്കാത്ത കൽബുകളില്ല. ഇന്ന് മരണവും കോമഡിയായി അവതരിപ്പിക്കപ്പെടുന്ന കാലമായി പോയില്ലേ? മരണം എന്ന ഒരു ചിന്ത നമ്മളെ സ്വാധീനിക്കുന്നുണ്ടോ? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജന്നത്തുൽ ബഖിയിൽ ചെന്നുകൊണ്ട് പറയുകയാണ്, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ. ഹബീബായ തങ്ങൾ കരയുകയാണ്, കബർത്താനിൽ നിന്ന് കരയുകയാണ്, മരണത്തിന്റെ വിഹ്വലത ആലോചിച്ചുകൊണ്ട് കരയുകയാണ്. സ്വർഗമുദ്ഘാടനം ചെയ്യുന്ന മുത്തുനബിതങ്ങൾ തേങ്ങുകയാണ്. അവിടുത്തെ പിഞ്ചോമന മകനായ ഇബ്രാഹിം എന്ന മഹാൻ കുട്ടിപ്രായത്തിൽ വഫാത്തായി പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നുമോനല്ലേ ഇബ്രാഹിം ഇബ്നു നബി? ആ ഇബ്രാഹിം എന്ന പൊന്നുമോന്റെ ജനാസ മടിത്തട്ടിൽ വെച്ചുകൊണ്ട് കണ്ണുനീരുലിപ്പിക്കുകയാണ്. അവസാനം മഹാനരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊന്നുമോന്റെ ജനാസ കൊണ്ടുവന്ന് മദീനത്തെ ജന്നത്തുൽ ബഖീലെ ഖബറിലേക്ക് വെക്കുമ്പോൾ ഖബറടക്കിയിട്ട് ഖബറിന്റെ തലഭാഗത്തിരുന്ന് തൽഖീൻ ചൊല്ലുകയാണ്. കുട്ടികൾക്ക് തൽഖീൻ വേണ്ടതല്ലെങ്കിലും ഹബീബായ തങ്ങൾ ചില ചിന്തകൾ പറഞ്ഞു തരികയാണ്. യാ ഇബ്രാഹിം, അല്ലയോ പൊന്നുമോനെ, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ് അൽഹാവിയിൽ. ഓ മോനെ, മോനെ, മറമാടിയിട്ട് ഞങ്ങൾ പിരിയുമ്പോൾ രണ്ട് മലക്കുകൾ വരും. മോനോട് ചോദിക്കുകയാണ്, മന റബ്ബുക്കാ, മോന്റെ റബ്ബാരാണ്? ഒലിക്കുന്ന കണ്ണോടെ, തപിക്കുന്ന ഹൃദയത്തോടെ,
രംഗത്തിന്റെ ഗൗരവം ഓർത്തുകൊണ്ട് ഹബീബായ തങ്ങൾ പറയാണ്, മോനെ പറയണേ, ഖുൽ അല്ലാഹു റബ്ബീ, എന്റെ റബ്ബ് അല്ലാഹു ആണെന്ന് പറയണേ മോനെ, വ മുഹമ്മദുർ റസൂലുള്ളാഹി അബീ, എന്റെ വാപ്പയാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണേ മോനെ. ഇതങ്ങ് പറയാനും സാമ്രാട്ടുക്കളുടെ അകത്തളങ്ങളെയും സാമ്രാജ്യങ്ങളുടെ കോട്ടകൊത്തളങ്ങളെയും ലോകവൻശക്തികളെയും ഞെട്ടിത്തെരിപ്പിച്ച ധീരതയുടെ പര്യായമായ ഉമറുൽ ഫാറൂഖ് തങ്ങൾ ജന്നത്തുൽ ബഖീയിലിരുന്ന് പൊട്ടിക്കരയുകയാണ്. എന്തേ ഇത്ര ഗൗരവമാണല്ലോ കബർ ജീവിതം. ഹബീബായ തങ്ങളുടെ പൊന്നുമോനോടാണല്ലോ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഹബീബായ തങ്ങളെ പൊന്നുമോള് ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, യാ ഫാത്തിമ അൻഖിദി നഫ്സകി മിനന്നാർ, മോളെ നരകത്തിൽ നിന്ന് തടി കാക്കണേ മോളെ, എന്നുപദേശം കൊടുത്ത റസൂലുള്ളാഹ് തങ്ങളാണ്. ആ ഹബീബായ തങ്ങളുടെ പ്രയോഗം കേൾക്കുമ്പോഴേക്ക് മഹാനരായ ഉമറുൽ ഫാറൂഖ് തങ്ങൾ കരയുകയാണ്. ഖബറെന്നോ കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ, മേടയ്ക്കു പകരം മളമാ സുബ്ഹാന റബ്ബി, അതിൽ കിടക്കേണ്ടതാണ് അസ്മാന. തഴവാ ഉസ്താദ് എഴുതി വെച്ച അർത്ഥവത്തായ വരികളാണ്. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ, മേടയ്ക്കു പകരം മാളമാ സുബ്ഹാന റബ്ബി, അതിൽ കിടക്കേണ്ടതാണ് അസ്മാന. ശവപ്പെട്ടിയിൽ മണവാളനൊരുങ്ങുന്ന ആഭാസങ്ങളിലെ ലോകത്ത് ജീവിക്കുന്ന കൂട്ടുകാരാ, ഖബർ നമ്മളെ മനസ്സിളക്കുന്നുണ്ടോ? ആറ്റുതോറ്റ് പോറ്റിയ ഉപ്പാനെ കൊണ്ടുപോയി പള്ളിക്കുഴി പള്ളിക്കാട്ടിലെ മാളത്തിന്റെ ഉള്ളിൽ കിടത്തി മൂടുകളിൽ വെച്ച് മണ്ണ് വലിച്ചിട്ട് വന്നിട്ട് ആ ഒരു വീടിന്റെ ഗൗരവം എന്റെയും നിങ്ങളുടെയും മനസ്സിൽ എന്ത് വേദനയുണ്ടാക്കിയിട്ടുണ്ട്? ആ കിടക്കുന്ന ഇടത്തെ കുറിച്ചൊരാലോചന നമ്മുടെ കൽബിലേക്ക് വന്നിട്ടുണ്ടോ? ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ, കാർഡിൽ റേഷൻ വേണ്ട പോലെ അതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല തള്ളലാണതുകൊണ്ട്. എത്ര മനോഹരമായിട്ടാണ് ആശയം രേഖപ്പെടുത്തിയത് മോനെ. ചിതലും പുഴുക്കളുമുള്ള വീടാളില്ല, പട്ടുമത്തയിലും പൂമത്തയിലും സോഫ്റ്റായ കിടക്കയിലും കിടന്ന മനുഷ്യ നീയാ മാളത്തിൽ പോയി കിടക്കേണ്ടവനാണ്. ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണ് അവകൾക്ക് നീ ചെല്ലുന്നതിൽ, ആ കബറിന്റെ ഉള്ളിലുള്ള ജീവജാലങ്ങൾ പുഴുക്കൾക്ക് ആനന്ദമായി, നീ
പൗഡർ ഇട്ട് മിനുക്കിയ മുഖമാണ്, നീ കോസ്മെറ്റിക്സുകൾ കൊണ്ട് തിളക്കിയ മുഖകമലമാണ്, നീ ബ്യൂട്ടി ഷോപ്പ് മുഴുവനും വാങ്ങിയിട്ട് ഒരുക്കിയ ശരീരമാണ്. ആ പുഴുക്കൽ കടിച്ചു പറിക്കുകയാ, എത്ര ഭീകരമാണ് ആ കബറാകുന്ന മാളം. എന്നിട്ട് മഹാനവറകൾ എഴുതിയില്ലേ, കാർഡിൽ റേഷൻ വേണ്ട പോലെ അതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല, തള്ളലാണതുകൊണ്ട് അവകൾക്ക് നിന്റെ ശരീരം കടിച്ചു പറിക്കാൻ ആവേശമാണ്. എന്റെ ഈമാനുള്ള പൊന്നു പെങ്ങളെ, കലാലയത്തിന്റെ മുറ്റത്ത് ചെന്ന് നിന്റെ മേനി അന്യപുരുഷന്റെ മുമ്പിൽ കാണിച്ച് താൽക്കാലിക ആനന്ദത്തിന് വേണ്ടി ആർഭാട വേഷം കെട്ടിയ സഹോദരി, അന്യപുരുഷന്റെ മുമ്പിൽ നിന്റെ ശരീരം കാണിക്കരുതെന്ന് പറഞ്ഞ അല്ലാഹുവിന്റെ വിധിവിലക്ക് മറികടന്നിട്ട് അർദ്ധനഗ്നയായോ പരിഷ്കൃത വേഷയായോ നടന്ന പെങ്ങളെ, അല്ലയോ ചെറുപ്പക്കാരാ, സിനിമാ താരങ്ങളുടെയും സ്പോർട്സ് താരങ്ങളെയും പ്രേമിച്ച് അവരവരുടെ ആഭാസങ്ങളെ നിന്റെ തലമുടിയിലും നിന്റെ ഡ്രസ് കോഡിലും നിന്റെ മേനിയിലും അടയാളപ്പെടുത്തിയ യുവാവേ, നിന്റെ കബറിലേക്കൊരു കളിക്കാരനും വരില്ല, നിന്റെ കബറിലേക്കൊരു സിനിമാ നടനും വരില്ല, നിന്റെ കബറിലേക്കൊരു കാമുകിയും വരില്ല, നിന്റെ കബറിലേക്കൊരു കാമുകനും വരില്ല, നിന്റെ കബറിലേക്കൊരു ക്ലബ് മെമ്പറും വരില്ല, നിന്റെ കബറിലേക്കൊരു രാഷ്ട്രീയ തമ്പുരാനും വരില്ല. നീ ഇവിടെ തെരുവിൽ കിടന്ന മുദ്രാവാക്യം വിളിച്ച് അധികാരത്തിലെത്തിയ മന്ത്രിമാര് വരൂല, MP മാര് വരൂല, MLA മാര് വരൂല, നിനക്ക് നേരം പോക്കിനവിടെ കൂട്ടുകാരില്ല, നിനക്ക് പാട്ടുപാടി തരാൻ അവിടെ പാട്ടുകാരികളില്ല, നിനക്ക് നൃത്തം ചെയ്ത് ആനന്ദം തരാൻ അവിടെ നർത്തകികളില്ല. നിന്നെ ഇട്ടിട്ട് ആളുകൾ പോരുന്നത് എങ്ങനെയാണെന്നറിയുമോ? മിൻഹാ ഖലഖ്നാകും, ഇവിടെ നിന്നാണാ നീ വന്നത്, വഫീഹാ നുഈദുകും, ഇവിടാണടാ നീ കിടക്കേണ്ടത്, വമിൻഹാ നുഖ്രിജുകും, ഇവിടെ നിന്നാണാ നാളെ ആഖിറത്തിലേക്ക് വരേണ്ടത്. നീ മെത്തയിൽ കിടക്കേണ്ടവനല്ല, നീ കൊട്ടാരത്തിൽ കിടക്കേണ്ടവനല്ല, നീ സപ്രമഞ്ചത്തിൽ കിടക്കേണ്ടവനല്ല, ഇവിടെ കിടക്കേണ്ടവനാടാ. ഈ മരണം നമ്മളെ ആലോചിപ്പിക്കുന്നുണ്ടോ? ഈ മരണത്തെ കുറിച്ച് ചിന്തിച്ചിട്ട് റബ്ബിലേക്ക് സക്കറാത്തുൽ മൗത്ത് ഒന്ന് മുഅ്മിനീങ്ങളുടേതുപോലെ ഒരു ഹസനുൽ ഖാത്തിമയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഇന്ന് ഈമാനുള്ള കൽബുകൾ എവിടെ? അത് വേണ്ടതുപോലെ നസീഹത്ത് ചെയ്യാനുള്ള അലിമീങ്ങൾ എവിടെ? അത് ഉൾക്കൊള്ളാനുള്ള സാമീങ്ങൾ എവിടെ? വേദ പറയുന്നവർ ഒട്ടും പറ്റാത്തവരായി പോയി, സ്വന്തം ഈമാനിന്റെ കൽബില്ലാതെ ശബ്ദം മാത്രമുള്ള വഴലന്മാരായി പോയി. തങ്ങളുടെ വയലിന്റെ കാലം കഴിഞ്ഞുപോയി. ബഹുമാനപ്പെട്ട ഉവൈസ് ഇബ്ൻ ആമിർ തങ്ങളുടെ കാലം കഴിഞ്ഞുപോയി. ഇബ്രാഹിം ഇബ്ൻ അദ്ഹം തങ്ങളുടെ കാലം കഴിഞ്ഞുപോയി. മമ്പുറം തങ്ങളുടെ കാലം കഴിഞ്ഞുപോയി. ബഹുമാനപ്പെട്ട ഉമറുൽ ഖാലീ തങ്ങളുടെ കാലം കഴിഞ്ഞുപോയി. ഇവിടെ കൽബിനെ ചികിത്സിക്കുന്ന സ്പെഷ്യലിസ്റ്റുകൾ അപൂർവമായി പോയി. ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളെയും കീറി
മുറിച്ചിട്ട് മൈക്രോ സ്പെഷ്യലൈസ് ചെയ്യാൻ ഡോക്ടർമാര് വന്നു പോയി. പണ്ടൊരു ഡോക്ടറെ ഉള്ളൂ മനുഷ്യനെ ചികിത്സിക്കാൻ, പിന്നെ ENT വന്നു, പിന്നെ ഐ സ്പെഷ്യലിസ്റ്റ് വന്നു, പിന്നെ ന്യൂറോ സർജൻ വന്നു, പിന്നെ ഓർത്തോപീഡിക് വന്നു, പിന്നെ പീഡിയാട്രീഷ്യൻ വന്നു, പിന്നെ ഗൈനക്കോളജിസ്റ്റ് വന്നു, പിന്നെ ഓങ്കോളജിസ്റ്റ് വന്നു. ഒരുപാട് സ്പെഷ്യലിസ്റ്റുകൾ വന്നിട്ടും നിന്റെ ശരീരത്തിന്റെ അവയവം കീറി കീറി മുറിച്ച് അതിനെ പല മേഖലയിലൂടെ ചികിത്സിക്കാൻ ആള് വന്നു. പക്ഷേ കൽബ് ചികിത്സിക്കാനുള്ള ഡോക്ടർമാര് മരിച്ചുപോയി. അവരുടെ കൂടെ നിന്ന് നേഴ്സുമാരെ പോലെയുള്ളവരും ഇല്ലാതെയായി പോയി. ഇതെന്തൊരു കാലമാണ്! ഒരൽപ്പം തിരിവെളിച്ചങ്ങൾ ഇതുപോലെയുള്ള മജ്ലിസുകളിലേ ബാക്കിയുള്ളൂ. സുന്നത്തു ജമാഅത്തിന്റെ ആലിമീങ്ങളുടെ മക്കളെ ബാക്കിയുള്ളൂ. അവരിൽ നിന്ന് ചില്ലറ ആളുകളെ ഞങ്ങളുടെ കയ്യിലുള്ളൂ. താജുൽ ഉലമയും പോയി പോയി, നൂറുൽ ഉലമയും യാത്രയായി, ഉമറുൽ ഫാറൂഖ് തങ്ങളും യാത്രയായി. അവരുടെ ദർജകൾ അല്ലാഹു ഉയർത്തിക്കൊടുക്കട്ടെ. ഇനി ഇവിടെ ചില്ലറ മഹാന്മാരെ ഉള്ളൂ. താജു ശരീഅയുണ്ട്. അല്ലാഹുവേ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഷറഫുൽ ഉലമയുണ്ട്, റയീസുൽ ഉലമയുണ്ട്, സുൽത്താനുൽ ഉലമയുണ്ട്, അസിറാജുൽ ഉലമയുണ്ട്. ചില്ലറ ആളുകളെ, ആ മുൻഗാമികളുടെ വെളിച്ചത്തിന്റെ ശകലമെങ്കിലും നമുക്ക് നൽകാൻ ഇവിടെ ബാക്കിയുള്ളൂ. നമ്മൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? യുവാവേ, എന്റെ പ്രിയമുള്ള കൂട്ടുകാരാ, ആദിക്കുറുൽ മൗത്തിലേക്കൊന്ന് വരൂ മോനെ. മരണം യാഥാർത്ഥ്യമാണ്, അത് തടുക്കാൻ ആർക്കും കഴിയില്ല. അതെവിടെ വെച്ചെന്ന് പഠിച്ചവന്റെ തീരുമാനം തെറ്റിക്കാൻ ഒരു പാർലമെന്റിനും കഴിയില്ല, ഒരു നിയമസഭയ്ക്കും കഴിയില്ല, ഒരു മന്ത്രിസഭയ്ക്കും സാധ്യമല്ല. കഴിഞ്ഞോ കല്യാണം കഴിഞ്ഞില്ല, മണവാളൻ മരിച്ചുപോയി. നിക്കാഹ് കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞില്ല, മണവാട്ടി മരിച്ചുപോയി. ഏതെല്ലാം വാർത്തകളാണ് വരുന്നത്! ജല്ല ജലാലായ ഖാലിഖായ റബ്ബിന്റെ തീരുമാനം. അല്ലാഹ്, ഞങ്ങൾക്ക് നിന്റെ ത്വാഴത്തിലായി ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. മരണത്തെ കുറിച്ച് നേരെ ചൊവ്വേ ചിന്തിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ പെടുത്തി അവസാന ഞങ്ങൾ ഈ ലോകത്തോട് വിട പറയുമ്പോൾ ഈമാൻ തെറ്റിക്കാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ ഞങ്ങളുടെ കരളിന്റെ കാതലായ, ഞങ്ങളുടെ ജീവന്റെ എല്ലാമെല്ലാമായ അല്ലാ, ഞങ്ങൾക്ക് നീ തന്ന ഏറ്റവും വലിയ നിധിയായ, ഞങ്ങൾക്കാകെ പ്രതീക്ഷയുടെ ഒരു വരദാനമായ ഹബീബായ, തങ്ങളുടെ ചിരിക്കുന്ന മുഖം ഞങ്ങളുടെ അടുക്കലേക്കൊന്നെത്തിച്ചു തന്ന് ഇബിലീസിന്റെ കെണിവലയിൽ നിന്നൊന്ന് കാത്തു തന്ന് റബ്ബേ, നിന്റെ ലിഖായില് പറ്റുന്ന ഒരു മരണം സാധുക്കളായ ഞങ്ങൾക്ക് നീ ഓശാരമായി നൽകണം. അല്ലാ, പടച്ചവനെ നിന്റെ കോടതിയിൽ ഹാജരാക്കുന്നതാലോചിച്ച് പടച്ചുകൊണ്ട് കൽബോടെ നിന്നോട് ദ്വേരക്കുന്ന രാത്രി തരണേ അല്ലാ. നിന്നെ വിക്രു ചെയ്യുമ്പോൾ ഹയാത്തുണ്ടാകുന്ന കൽബ് തരണേ അല്ലാ. ഞാനിവിടെ വഴലു പറയേണ്ടതില്ല, ഞാൻ വഴലു പറയാൻ അർഹനും അല്ല. മഹാന്മാര് പറഞ്ഞു അവസാന കാലം വരുമ്പോൾ
ഇപ്പോൾ ഭൗതിക ലോകത്തെ ജീവിതത്തെ മോഹിച്ച മനുഷ്യൻ കഴിയുകയാണ്. ആഹ്റത്തെ ചിന്തിക്കാൻ ആളില്ല, ആഹ്റത്തെ ചിന്തിക്കാൻ ആളില്ല. നിങ്ങൾ ഇവിടെ ആഗ്രഹിക്കുന്നതോ തക്റഹൂനൽ മൗത്ത്, നിങ്ങൾ മരണത്തെ വെറുക്കുകയാണ്. മരണത്തെ വെറുത്തുകൊണ്ട് ചിന്തിക്കാതെ മാറ്റിവെക്കുകയാണ്. ഈ ലോകത്തെ ജീവിതം മാത്രം ആലോചിച്ചിങ്ങനെ കഴിയുകയാണ്. അതുകൊണ്ട് എന്റെയും നിങ്ങളുടെയും കൽബ് യാ റബ്ബു യാ അല്ലാ, ഞാൻ മരിക്കുന്ന ഒരു നാള് വരും, ആ ദിവസം എന്റെ കൂടെ വരാൻ എന്റെ അമലല്ലാതെ ഒന്നുമില്ല. അബൂ ഹുറൈറയുള്ളാഹു അൻഹു വഫാത്തിന്റെ ഘട്ടത്തിൽ കിടക്കുകയാണ്, മഹാനവറുകൾ കരയുകയാണ്. ചോദിച്ചു, യാ അബൂ ഹുറൈറ ാണ് കരയുന്നത്? ഉടനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, സഫരി തവീൽ വസാദി ഖലീൽ, യാത്ര നീണ്ടതാണ്, കയ്യിലൊന്നും കരുതിയിട്ടില്ല. ആരാണ് അബൂ ഹുറൈറ തങ്ങൾ ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയാണ്? സ്വർഗത്തിൽ എങ്ങനെയാണ് അബൂ ഹുറൈറ നിങ്ങൾ കടന്നതെന്ന് മുത്തുനബി തങ്ങൾ ചോദിച്ച സ്വഹാബിയാണ്. ഹബീബായ തങ്ങളിൽ നിന്ന് സുവിശേഷം കിട്ടിയ സ്വഹാബിയാണ്. പക്ഷേ സ്വഹാബിയായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ ഘട്ടത്തിൽ കിടന്ന് കരയുകയാണ്. സഫരി കയ്യിലൊന്നും കരുതിയിട്ടില്ലല്ലോ. ഓ അബൂ ഹുറൈറ, നിങ്ങൾ എങ്ങനെയാണ് ഇത്ര വേഗം അങ്ങ് ഉന്നതിയിലെത്തിയത്? മുത്തുനബി തങ്ങൾ ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു സഹറിനി ദൗസി എന്ന മഹാനായ സ്വഹാബി അത് ഉറപ്പിച്ചങ്ങിരിക്കുകയല്ല, റബ്ബിനെ പേടിച്ച് കരയുകയാണ്. റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹു പാതിരാത്രിയിൽ എഴുന്നേറ്റ് കരയുകയാണ്. ആ കരയുന്ന നേരത്ത് മഹദി പറയുകയാണ്, ഓ രാജാതിരാജനായ റബ്ബേ, ഹദഅത്തിൽ അസ്വാത് വസകനത്തിൽ ഹറകാത് വഖലാ കുല്ലു ഹബീബിം ബിഹബീബിഹി, ശബ്ദങ്ങളെല്ലാം അടങ്ങിപ്പോയി, ചലനങ്ങളെല്ലാം ഒതുങ്ങിപ്പോയി, തെരുവുകളെല്ലാം ഉറങ്ങിപ്പോയി, അങ്ങാടികളെല്ലാം നിശബ്ദമായി പോയി. ഓരോ പ്രണയികൾ അവരുടെ പ്രണയിനിയോടൊപ്പം, ഭാര്യ അവരുടെ ഭർത്താവിനോടൊപ്പം, അങ്ങനെ അവരവരോടൊപ്പം ഒത്ത് കിടന്നു പോയി. എനിക്കാരുമില്ല റബ്ബേ, ഞാനെല്ലാമെല്ലാമായി കാണുന്നത് നിന്നെയാണ്. നീയാണെനിക്ക് മഹബത്ത് തരേണ്ടത്, എനിക്ക് നിന്നോടെ പറയാനുള്ളൂ. പൊത്തിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചടക്കം പറഞ്ഞ് ആവശ്യമുന്നയിക്കാൻ എന്റൊപ്പം ഒരിണയില്ല, തുണയില്ല. ഞാനാകെ പ്രതീക്ഷിക്കുന്നത് റബ്ബേ നിന്നെയാണ്. എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, എനിക്കൊരാവശ്യം ഉന്നയിക്കാനുണ്ട്. നമുക്ക് നല്ലൊരു വണ്ടി വാങ്ങണ്ടേ? വാഹനം ഭാര്യ ഭർത്താവിനോട് പറയുകയാണ്. എനിക്കൊരു നല്ല മാല വാങ്ങിത്തന്നെങ്കിൽ ഭാര്യ ഭർത്താവിനോട് പറയുകയാണ്. എന്നാൽ റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹാ രാജാതിരാജനായ റബ്ബിനോട് അടക്കം പറയുകയാണ്, എനിക്ക് നിന്നോടൊന്ന് ചോദിക്കാനുണ്ട്. നരകത്തിൽ നിന്നൊരു മോചനം വേണം,
അതുമാത്രമേ എനിക്ക് വേണ്ടതുള്ളൂ, അതുമാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ. മഹാനരായ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസ്ഹാബിഹി വസല്ലമ തങ്ങൾ രാത്രിയാകുമ്പോൾ കുടുംബത്തെ മുഴുവനും ഉണർത്തി എഴുന്നേൽപ്പിച്ചു നിസ്കരിപ്പിക്കുകയാണ് അന്ത്യനാളിന്റെ പ്രാധാന്യം അറിയിച്ചു കൊടുക്കാൻ. അതുകൊണ്ടാണ് മഹാന്മാര് എണ്ണിയത്, നിങ്ങൾക്ക് എല്ലാ രക്ഷയും വേണോ? അസ്സിദ്ഖു മഅല്ലാഹ്. രണ്ടാമതായിട്ടോ തജ്ദീദു തൗബത്തി. മൂന്നാമതായിട്ടോ ദിക്റുൽ മൗത്തി. നാലാമതായി ത്വാഅത്തു റസൂലില്ലാഹ്, ഇത്തിബാഉ സുന്നത്തി റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളുടെ തിരുചര്യകളെ പിൻപറ്റുക. ഇദ്ലാ ദലീല അല ത്വരീഖിൽ ഇലാഹ് ഇല്ലാ മുതാബഅത്തു റസൂലിൽ മുക്മില ഫീ ഹാലിഹി വഫആലിഹി വമഖാലിഹി فتتبعا وتابعا لا تعدلا. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുചര്യകളെ പിൻപറ്റിയിട്ട് ജീവിക്കലാണ്. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൃത്യമായി പിന്തുടരുന്ന ആളായിരുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വആലിഹി വസ്ഹാബിഹി വസല്ലം തങ്ങളെ എന്റെ ജീവിതത്തിലേക്ക് ഞാൻ പകർത്തുന്ന ആളായിരുന്നു. കാരണം ഹബീബായ തങ്ങളെ പിൻപറ്റാതെ തഅസ്സിൽ ഇലാഹ വ അൻത തുദ്ഹിറു ഹുബ്ബഹു ഹദാ ലഅംരി ഫിൽ ഖിയാസി ബദീഉ ലൗ കാന ഹുബ്ബുക സാദിഖൻ അതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, നിങ്ങൾ മഹബ്ബത്തിനെ വാദിക്കുന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങൾ പിൻപറ്റണം. അവിടുത്തെ മാർഗത്തെ പിൻപറ്റാതെ മഹബ്ബത്ത് വാദിക്കുകയാണെങ്കിൽ അത് ശരിയായ അവകാശവാദമല്ല. അൽ മുത്തമസ്സിഖു ബിസുന്നതി عند فساد امتي له اجر 100 شهيد. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുചര്യയെ ഫസാദിന്റെ കാലത്ത് ആരെങ്കിലും പിന്തുടർന്നാൽ അവർക്ക് അല്ലാഹു തആല 100 ശുഹദാക്കളുടെ കൂലി നൽകുന്നതാണ്. മൻ അഹിയ സുന്നതൻ മിൻ സുന്നതി, ആരെങ്കിലും എന്റെ ഒരു സുന്നത്തിനെ ഹയാത്താക്കിയാൽ എങ്ങനെയുള്ള സുന്നത്താണ്? ഖദ് ഉമീതത് ബഅദി, എനിക്കു ശേഷം മറമാടിപ്പോയ അല്ലെങ്കിൽ വിട്ടുപോയ ഒരു സുന്നത്തിനെ ഒരാൾ ഹയാത്താക്കിയാൽ അല്ലാഹു തആല ആ ഹയാത്താക്കിയതിന്റെ കൂലിയും അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരുടെ കൂലിയും ആ ഹയാത്താക്കിയ ആൾക്ക് നൽകുന്നതാണ് എന്ന് അംറ് ബിൻ ഔഫിൽ മുസനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ കാൽപ്പാടുകളെയും കൃത്യമായി മഹാന്മാര് പിന്തുടരുകയാണ്. അബ്ദുല്ലാഹി ബിൻ ഉമർ തങ്ങൾ ഒരിക്കൽ അവിടുത്തെ വാഹനം ഒരു സ്ഥലത്ത് വെച്ച് ഇങ്ങനെ വട്ടം ചുറ്റുകയാണ്. ചോദിച്ചു, എന്താണ് അബ്ദുല്ലാ നിങ്ങൾ ഇത് ചെയ്യുന്നത്? ഹബീബായ തങ്ങൾ ഇപ്രകാരം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് മഹാന
പ്രസിദ്ധരായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ പറയുകയാണ്, അബൂബക്കറുടെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ലസ്തു താരികൻ ഷൈഅൻ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅമലു ബിഹി ഇല്ലാ അമിൽതു ബിഹി. മുത്തുനബി തങ്ങൾ കൊണ്ടുവന്ന ചര്യകൾ ഒന്നും ഞാൻ ഒഴിവാക്കിയിട്ടില്ല. തങ്ങളുടെ ചര്യയിൽ നിന്ന് ഏതെങ്കിലും ഒരു കാര്യം ഒഴിവാക്കിയാൽ ഞാൻ നശിച്ചു പോകുമെന്ന് ഞാൻ പേടിച്ചുപോയി, ഞാൻ വഴികേടിലായി പോകുമെന്ന് ഞാൻ പേടിച്ചുപോയി. അതുകൊണ്ട് അവിടുത്തെ ചര്യകൾ ഒന്നും ഞാൻ മുടക്കിയിട്ടില്ല എന്ന് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരെ, ആരെങ്കിലും ഹബീബായ തങ്ങളുടെ ചര്യയ്ക്ക് പകരം വേറെ ഒരു ചര്യയെ അവന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ, ചിലപ്പോ നമ്മുടെ ആളുകൾ ചോദിക്കും, അല്ല മുടി അങ്ങനെ തന്നെ വെട്ടണം എന്നെന്താണ് നിയമം, നമ്മുടെ ഹെയർ സ്റ്റൈൽ ഇങ്ങനെ തന്നെ ആകണം എന്നെന്താണ് നിയമം. നമ്മുടെ ചെറുപ്പക്കാര് പലപ്പോഴും ബാർബർ ഷോപ്പിൽ ഡിസൈൻ ചെയ്ത ഹെയർ സ്റ്റൈലിലേക്ക് വീണുപോകും. അവരെ സലൂൺകാര് കാണിക്കുന്ന ഫോട്ടോ അനുസരിച്ച് ദാടിയും തലമുടിയും ഒക്കെ ഒരുക്കി പോകും. എന്നാൽ മോനെ, അടിസ്ഥാനപരമായ ചര്യകളെ നമ്മൾ തെറ്റിക്കാൻ പാടില്ല. അതാണ് ഹദീസിൽ നമ്മൾ വായിക്കുന്നത്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, ഫലയുദാദന്ന റിജാലുൻ അൻ ഹൗദി കമാ യുദാദുൽ ബഈറു മാല്ല. വഴിവിട്ടുപോയ ഒട്ടകം, വഴിവിട്ടുപോയ ഒട്ടകം, ആ ഒട്ടകത്തിന് വെള്ളം കിട്ടാതെ ഹൗദിൽ നിന്ന്, ഒട്ടകങ്ങൾ വന്ന് വെള്ളം കുടിക്കുന്ന ഹൗദിൽ നിന്ന് വഴിവിട്ടുപോയ ഒട്ടകത്തിന് കുടിക്കാൻ കഴിയാതെ വിട്ടു നിൽക്കുന്നത് പോലെ, ദൂരത്താക്കുന്നത് പോലെ, നാളെ പരലോകത്ത് ഹൗദുൽ കൗസറിൽ നിന്ന് ചില ആളുകൾ അകറ്റി നിർത്തപ്പെടും. അപ്പോൾ ഞാൻ അവരെ വിളിക്കും, എന്ന് പറഞ്ഞ് ഞാൻ വിളിക്കും. ഫയുഖാലു, അപ്പോൾ പറയപ്പെടും, ഇന്നഹും ഖദ് ബദ്ദലു ബഅദക, ഓ തങ്ങളെ, അവർക്ക് വെള്ളം കുടിക്കാൻ വരാൻ പറ്റാത്തത് മറ്റൊന്നുമല്ല, ഖദ് ബദ്ദലു ബഅദക, അവിടുത്തെ ചര്യയ്ക്ക് പകരം അവർ വേറെ പരിഷ്കാരങ്ങളെ കൊണ്ടുവന്നവരാണ്. തങ്ങളുടെ ചര്യയ്ക്ക് പകരം വേറെ പരിഷ്കാരങ്ങളെ കൊണ്ടുവന്നവരാണ്. ഹബീബായ തങ്ങളുടെ സുന്നത്തുണ്ട് എല്ലാ മേഖലയിലും, ആ സുന്നത്തിനെ എടുക്കാതെ ഏതോ സ്പോർട്സ് സ്റ്റാറിന്റെ, ഏതോ ഫിലിം സ്റ്റാറിന്റെ, ഏതോ താരങ്ങളുടെ സുന്നത്തുകളെ പിൻപറ്റിയവരാണ് എന്ന് പറയുമ്പോൾ, ഹബീബായ തങ്ങൾ പറയാണ്, അപ്പ ഞാൻ പറയും, നിങ്ങൾ ദൂരോട്ട് മാറിപ്പോ, നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, എന്റെ ഹൗദിലേക്ക് വരണ്ട എന്ന് തങ്ങൾ പറയുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള കൂട്ടുകാരാ, ഹബീബായ തങ്ങളുടെ ഹൗദിൽ നിന്ന് വേണ്ടുവോളം ലഭിക്കുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ വഴിവിട്ട പരിഷ്കാരങ്ങൾ ഒക്കെ മാറി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയിലേക്ക് വരാൻ എല്ലാവരും തയ്യാറാകണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി. ഒരു സ്ഥലത്തു കൂടി പരിപാടിയുണ്ട്, ഏകദേശം ഒരു മണിക്കൂറോളം ദൂരം പോകേണ്ടതുണ്ട്. നാളെ രാവിലെ കോഴിക്കോട് രണ്ട് മൂന്ന് മീറ്റിങ്ങുകൾ കഴിഞ്ഞ് വയനാട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് ബംഗളൂരുവിൽ നമ്മുടെ SSFന്റെ മീറ്റിങ്ങും പരിപാടിയൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഇവിടെ നീട്ടി സംസാരിക്കാൻ സമയം അനുവദിക്കുന്നില്ല. അർഹമുർ റഹീമായ റബ്ബ്, ഈ മജ്ലിസ് ഹബീബായ മുത്തനബി തങ്ങൾക്ക് ഇഷ്ടമുള്ള മജ്ലിസായി അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതിന് നേതൃത്വം നൽകുന്ന സയ്യിദവർഗൾ അടക്കമുള്ള സാദാത്തുക്കളെ മുഴുവൻ അല്ലാഹു
ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഇവിടെ നടക്കുന്ന വയോജന വിദ്യാഭ്യാസവും സഹറത്തുൽ ഖുർആനും തങ്ങളവറുകളുടെ ആസ്ഥാന സ്ഥാപനവും മറ്റ് ദഅ്‌വാ സംരംഭങ്ങളും സ്ത്രീകൾക്ക് ദീനും ഖുർആനും പഠിക്കാനുള്ള സംരംഭവും എല്ലാം അല്ലാഹു തആല വിജയിപ്പിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും എല്ലാ വിധേനയും തങ്ങളോടൊപ്പം ഉള്ളതുകൊണ്ടാണ് ഇതെല്ലാം നടത്താൻ കഴിയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇനിയും കൂടുതൽ ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും സാങ്കേതികമായും എല്ലാം ഈ സ്ഥാപനത്തോടും സംരംഭത്തോടും ഒക്കെ സഹായിക്കണം. ഞാൻ സാധാരണ മജ്ലിസ് നിന്നൊക്കെ സ്ഥാപനത്തിന് എന്തെങ്കിലും ഒന്ന് വാങ്ങലുണ്ട്, ഇന്നിവിടെ വാങ്ങാൻ സൗകര്യപ്പെടുന്നില്ല, തങ്ങൾ അവർക്ക് ഈ സ്ഥാപനത്തിന് 20 ലക്ഷം റുപ്യന്റെ കടമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒന്നും മിണ്ടിയില്ല, കാരണം ഞാൻ നടത്തുന്ന സ്ഥാപനത്തിന് 80 ലക്ഷത്തോളം റുപ്യ കടമുണ്ട്. പക്ഷേ വളരെ പ്രയാസത്തിലാണ്. അപ്പൊ നിങ്ങൾക്ക് വേറെന്നാ മതി, ഇപ്പൊ നിങ്ങളോടൊന്നും ചോദിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. ആരെങ്കിലും ഒക്കെ കഴിവുള്ളവര് എത്തിച്ചു തരാൻ പറ്റുന്നുണ്ടെങ്കിൽ എത്തിച്ചു തരണം. ഇതുപോലൊരു മജ്ലിസ് നടത്തിയിട്ട് ചോദിക്കാൻ പറ്റുന്ന നാട്ടിലല്ല ഞങ്ങൾ സ്ഥാപനം നടത്തുന്നത്. അങ്ങനെയൊന്നുള്ള സൗകര്യമില്ല, ഏതെങ്കിലുമൊക്കെ നാട്ടിലൊക്കെ പോയൊക്കെ കൊണ്ടുവരണം. അത്രയും പ്രതിസന്ധിയുള്ള നാടുകളിലാണ് സംരംഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മാസം ഞങ്ങളുടെ സ്ഥാപന സംരംഭങ്ങളെല്ലാം നടന്നു പോകാൻ ഒരു 10-25 ലക്ഷം റുപ്യ വേണം. അള്ളാഹുവിൽ തവക്കുലാക്കി ഇറങ്ങിയതാണ്. അള്ളാഹു ഇന്നേ വരെ നമ്മെ ഹായിബാക്കിയിട്ടില്ല. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ദുആ വേണമെന്ന് മാത്രം പറഞ്ഞ് ആഖിർ ദഅ്‌വാന അൽഹംദുലില്ലാഹി. ഇവിടെ തുടങ്ങി വെച്ച നമ്മുടെ വയോജന മദ്രസ അൽഹംദുലില്ലാഹ് ഇന്ന് അതിൻ്റെ പുതിയ ഹാൾ ബഹുമാനപ്പെട്ട ഡോക്ടർ നൈമി ഉസ്താദ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. അതിനൊരു പേര് പ്രഖ്യാപിക്കുകയാണ്, കുട്ടിയായി. അപ്പോ ഞങ്ങളൊക്കെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വലിയ പ്രതിഭയാണ് നമ്മുടെ ഡോക്ടർ നൈമി. അതുകൊണ്ട് നൈമി ഉസ്താദ് തന്നെ ആ മദ്രസന്റെ പേരൊന്ന് പ്രഖ്യാപിക്കണം. അതുകൊണ്ടാണ് ഇപ്പോ ഈ അടക്കി വെച്ചിട്ട് ഞാനിത്. തങ്ങൾ പാപ്പയുടെ ആജ്ഞ അനുസരിച്ചുകൊണ്ട് അവിടുത്തെ നിർദ്ദേശം പാലിച്ച് മഹാന്മാരായ സാദാത്തുക്കളുടെ എല്ലാം തവസ്സുൽ ചെയ്തുകൊണ്ട് ഹബീബായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്ത് നമ്മുടെ എല്ലാ കൽബിൽ അല്ലാഹു നിറച്ചു തരട്ടെ. അവിടുന്ന് ദർസ് നടത്തിയ ദർസിന്റെ പേര് ഇവിടെയുള്ള മുഅ്മിനീങ്ങൾക്ക് പഠിക്കാനുള്ള ദർസിന്റെ പേരായി. അതായത് സിദ്ദീഖുൽ അക്ബർ തങ്ങളും ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവും ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളും തുടങ്ങിയുള്ള സ്വഹാബത്തൊക്കെ പഠിച്ച ദർസിന്റെ പേരാണ് ഈ നാട്ടിലെ ദർസിനു വേണ്ടി സയ്യിദ് അവർക്ക് ആഗ്രഹമുള്ളത്. ഞാനിത് മൈക്കിലൂടെ അനൗൺസ് ചെയ്യുന്ന ആളാണ്. അതിന്റെ അവകാശിയും പേരിന്റെ നിർണയം ഒക്കെ സയ്യിദ് അവർ തന്നെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മദ്രസത്തു സുഫ എന്ന പേര് സാദാത്തുക്കൾക്ക് വേണ്ടി പ്രഖ്യാപിക്കുന്നു. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എല്ലാവരും ദുആ ചെയ്യണം. ആ സുഫത്തിന്റെ അഹ്ലുകാരിൽ നിന്ന് സ്ഥലത്ത് നമുക്കും പോയിരിക്കാനും അവിടുത്തെ ബറക്കത്തെടുക്കാനും അല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. 70-ൽ പരം വരുന്ന പ്രധാനികൾ ആ അഹ്ലുസ് സുഫയിലെ ഒന്നാം ലിസ്റ്റിലുള്ള മുത്തഅല്ലിമുകളാണ്. ആ 70 പേർ 70-ൽ പരമുള്ള ലിസ്റ്റ് അഹ്ലുസ് സുഫയുടേതായി അയ്മത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മഹാന്മാരുടെ എല്ലാം ബർക്കത്തുകൊണ്ട് അല്ലാഹു തആല നമുക്ക് നാഫിഅയ ഇൽമു നൽകുമാറാകട്ടെ. ഇമാം സൈനി ദഹ്ലാൻ തങ്ങളുടെ കിതാബിൽ ആ 70 പേരെ ലിസ്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ആ മഹാന്മാരുടെ എല്ലാം ബർക്കത്തുകൊണ്ട് അല്ലാഹു നമുക്ക് നാഫിഅയ ഇൽമു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.